നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവള നടത്തിപ്പ് അദാനി ഗ്രൂപ്പിന് പോയി എന്നത് വസ്തുതയാണ്. ലേല നടപടികൾക്ക് ശേഷം കേന്ദ്രം അത് അദാനിക്കാണ് നൽകിയത്. ഇതെതിർത്തുകൊണ്ട് സർക്കാർ, സംസ്ഥാന സർക്കാർ കേസിന് പോകുന്നു. അതാണ് നമ്മുടെ കൈവശമുള്ള വിവരം. ഇന്നലെ നമ്മളിത് ചർച്ച ചെയ്തതാണ്. CPMഉം കോൺഗ്രസും വിമാനത്താവളം അദാനിക്ക് കൊടുത്തതിനെ എതിർക്കുകയാണ്. BJPക്ക് മാത്രമാണ് ഇക്കാര്യത്തിൽ മറിച്ചൊരു നിലപാടുള്ളത്. അതായത് സ്വകാര്യവൽക്കരണത്തിന് അദാനിക്ക് കൊടുത്തതിനെ അവർ അനുകൂലിക്കുകയാണ്. എന്നാൽ വിമാനത്താവളം 50 വർഷത്തേക്ക് അദാനിക്ക് കൊടുത്തതിനെ അനുകൂലിക്കുന്ന BJPയോ കേന്ദ്ര സർക്കാരോ അല്ല, എതിർക്കുന്ന CPMഉം സംസ്ഥാന സർക്കാരുമാണ് ഇന്നത്തെ ദിവസം ചോദ്യം ചെയ്യപ്പെടുന്നത്. ലേല നടപടികളിൽ ഉൾപ്പെടുത്തിയ നിയമസ്ഥാപനത്തിന് അദാനി കമ്പനിയുമായി ബന്ധമുണ്ട് എന്ന ആരോപണമാണ് അതിന് കാരണമായത്. ലേല നടപടികളിൽ സംസ്ഥാന സർക്കാർ ഉൾപ്പെടുത്തിയ CAM എന്ന കമ്പനിയുടെ പാർട്ണറായ പരിധി അദാനി, അദാനി ഗ്രൂപ്പ് ഉടമയായ കരൺ അദാനിയുടെ ഭാര്യയാണ്. ഇതാണ് BJPയും കോൺഗ്രസും വലിയ വിമർശനമായി ഉന്നയിക്കുന്നത്. സംസ്ഥാനത്തെ ജനങ്ങളെ പറ്റിക്കുകയാണ് ഇടത് സർക്കാർ എന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. എന്താണ് ഇതിലെ വസ്തുത? അസ്വാഭാവികമാണോ ഇത്? വിമാനത്താവള കൈമാറ്റ വിഷയത്തിൽ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ആരെയാണ് ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തേണ്ടത്? ഇതൊക്കെയാണ് ചർച്ചയാവുക. സ്വാഗതം. CPM നേതാവ് മുൻ MP ശ്രീ MB രാജേഷ് പാലക്കാട് നിന്ന് ഈ ചർച്ചയിൽ ചേരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ശ്രീ S. സുരേഷ് BJP നേതാവ്, അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നാണ് ചേരുന്നത്. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ, നിയമവിദഗ്ധൻ, അദ്ദേഹം കൊച്ചിയിൽ നിന്നും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ആദ്യം ശ്രീ MB രാജേഷ്, ഈ വിമാനത്താവളം സംസ്ഥാനത്തിന് നടത്തിപ്പിന് കിട്ടാത്തതിന്റെ കുറ്റം സംസ്ഥാന സർക്കാരിനുമുണ്ട് എന്നാണ് BJPയും കോൺഗ്രസും അതിന്റെ നേതാക്കളാകപ്പാടെ ഇന്ന് അതിശക്തമായിട്ട് വിമർശിച്ചത്. ഈ കമ്പനിക്കകത്തെ നേരത്തെ പറഞ്ഞ ഈ ബന്ധുത്വം അതിനൊരു കാരണമായിട്ട് അവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അങ്ങനെ ഒരു കള്ളക്കളി സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിലുണ്ടോ? ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. തിരുവനന്തപുരം വിമാനത്താവളം ഒറ്റയ്ക്കല്ലല്ലോ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചത്. തിരുവനന്തപുരം, അഹമ്മദാബാദ്, ജയ്പൂർ, മാംഗ്ലൂർ, ഗുവാഹത്തി, ലക്നൗ അല്ലേ, ഈ 6 എണ്ണമാണല്ലോ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചത്. 1st Modi ഗവൺമെന്റ് 2018 November 8 തീരുമാനിച്ചു. അത് ടെൻഡർ ഇല്ലാതെ തന്നെ, റൈറ്റ് ഓഫ് ഫസ്റ്റ് റിഫ്യൂസൽ ഉപയോഗിച്ച് കേരളത്തിന് അനുവദിക്കണമെന്ന ആവശ്യം കേരളം മുന്നോട്ട് വെച്ചു. ഒരേയൊരു സംസ്ഥാന ഗവൺമെന്റ് മാത്രമേ ഇങ്ങനെ ഒരു ആവശ്യം വെച്ചിട്ടുള്ളൂ എന്ന് ആലോചിക്കണം. ഈ 5 വിമാനത്താവളങ്ങളും ഞങ്ങൾക്ക് നൽകണം എന്ന് ഒരു സംസ്ഥാന ഗവൺമെന്റും ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ ടെൻഡർ നടന്നു. ടെൻഡർ നടപടിക്രമത്തിനെതിരെ അതിനെ ചോദ്യം ചെയ്തുകൊണ്ടുകൂടിയാണ് കേരളം, അതുപോലെ യൂണിയൻ, വിമാനത്താവള എംപ്ലോയീസ് യൂണിയൻ, ഇവരെല്ലാം കോടതിയിൽ പോയിട്ടുള്ളത്. ഞാനൊരു കാര്യം ഇവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിന് ഇത് സ്വകാര്യവൽക്കരിക്കട്ടെ എന്നാണ് നിലപാടെങ്കിൽ പിന്നെ സംസ്ഥാന സർക്കാർ ടെൻഡറിൽ പങ്കെടുക്കേണ്ട കാര്യം എന്താ? ടെൻഡർ അനുവദിക്കാതെ തന്നെ സംസ്ഥാനം ഇതിനു വേണ്ടി ചെയ്ത കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് കേരളത്തിന് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടേണ്ട കാര്യം എന്താ? കേന്ദ്രമാണ് ടെൻഡറിൽ പങ്കെടുക്കാൻ പറഞ്ഞത് കേരളത്തോട്. കേരളത്തിന് ആവശ്യമുണ്ടെങ്കിൽ ടെൻഡറിൽ പങ്കെടുക്കൂ എന്ന് കേന്ദ്രമാണ് നിർദ്ദേശിച്ചത്. ടെൻഡറിന്റെ മാനദണ്ഡങ്ങൾ എങ്ങനെ മാറ്റിയത്? എന്തായിരുന്നു നേരത്തെയുള്ള മാനദണ്ഡം? ഒരു കമ്പനിക്ക് 2 വിമാനത്താവളത്തിൽ കൂടുതൽ അനുവദിക്കാൻ പാടില്ല എന്നായിരുന്നല്ലോ മാനദണ്ഡം. അതിൽ മാറ്റം വരുത്തിയത് ആർക്കു വേണ്ടിയാ? അദാനിക്ക് വേണ്ടിയല്ലേ. 32 കമ്പനികളെ പിന്തള്ളി 6 എണ്ണവും എങ്ങനെയാണ് ഒരുമിച്ച് അദാനിക്ക് പോയത്? തിരുവനന്തപുരം മാത്രമാണ് അദാനിക്ക് പോയത് എങ്കിൽ ശരി, ബാക്കിയുള്ള 5 എണ്ണവും എങ്ങനെയാണ് അദാനിക്ക് തന്നെ കിട്ടിയത്? അതിനെക്കുറിച്ച് ആക്ഷേപം നിലനിൽക്കുന്നുണ്ടല്ലോ. കേന്ദ്ര ഗവൺമെന്റ് അദാനിയുമായി ഒത്തുകളിച്ചിട്ടാണ് ഈ 6 വിമാനത്താവളവും അവർക്ക് പോയത്. 2 എണ്ണത്തിൽ കൂടുതൽ ഒരു കമ്പനിക്ക് പാടില്ലെന്ന വ്യവസ്ഥ ഇളവ് ചെയ്തത് അദാനിക്ക് വേണ്ടിയാണ് എന്ന ആക്ഷേപം നിൽക്കുന്നുണ്ട്. വേറൊരു വ്യവസ്ഥ എന്തായിരുന്നു? വിമാനത്താവള നടത്തിപ്പിൽ മുൻപരിചയം വേണമെന്ന വ്യവസ്ഥ നീതി ആയോഗ് മുന്നോട്ട് വെച്ചു. കേന്ദ്ര ഗവൺമെന്റാണ് ഇത് വെട്ടിയത്. മുൻപരിചയം അദാനിക്കില്ല, അദാനിയെ സഹായിക്കാൻ വേണ്ടിയാണ് ആ വ്യവസ്ഥ ഇളവ് വരുത്തിയത്, അത് ഒഴിവാക്കിയത്. ഇങ്ങനെ എല്ലാ നിലയിലും അദാനിയെ സഹായിച്ച് വിചിത്രമായ നിലയിൽ ഈ 6 എണ്ണവും ഒന്നിച്ച് അദാനിക്ക് കിട്ടാൻ സൗകര്യം ചെയ്തു കൊടുത്ത BJP, ആ BJP ഈ ഉന്നയിക്കുന്ന ആക്ഷേപം പരിഹാസ്യമാണ്. പിന്നെ ലീഗൽ ഫേം, ഞാൻ ചോദിക്കട്ടെ, BJPയുടെ പ്രസിഡന്റാണല്ലോ ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്. ഇത്രമാത്രം വിവരശൂന്യമായിട്ടുള്ള, വിഡ്ഢിത്തം നിറഞ്ഞ ആക്ഷേപം ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉന്നയിക്കൂ? ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾ എന്ത് വിചാരിക്കും? എന്താണ് ഇതിന് മറുപടി പറയേണ്ടത്? നോക്കൂ, സിറിൽ അമർചന്ദ് മംഗൾദാസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീഗൽ ഫേമാണ്.
എക്കാലത്തും അങ്ങനെയായിരുന്നു. മാത്രമല്ല ഏവിയേഷൻ ലോയിൽ, നിയമത്തിന്റെ വിവിധ ശാഖകളുണ്ടല്ലോ, ഇത് ഏവിയേഷൻ ലോയാണ്. ഏവിയേഷൻ ലോയിൽ ആധികാരികമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്, ഏറ്റവും മികച്ച സ്ഥാപനമാണ്, ഏറ്റവും മികച്ച ലീഗൽ ഫേമിനെയാണ് ഗവൺമെന്റ് ഏർപ്പെടുത്തിയത്. ഞാൻ മനസ്സിലാക്കുന്നത് അതിന് 100 പാർട്ട്നേഴ്സ് ഉണ്ട്, അതിലേതോ ഒരാൾക്ക് അദാനിയുമായിട്ട് കുടുംബ ബന്ധമുണ്ട് എന്നാണ് ഈ ആക്ഷേപമായിട്ട് പറയുന്നത്. ഇനി അതുണ്ടെന്ന് തന്നെ വെക്കുക, ഈ കമ്പനി അതിനുവേണ്ടി എന്തെങ്കിലും ഒത്തുകളി നടത്തുന്നു എന്ന് പറഞ്ഞാൽ, അങ്ങനെ കേസ് തോറ്റു കൊടുക്കാൻ വേണ്ടി ഏതെങ്കിലും ലീഗൽ ഫേം ഒത്തുകളി നടത്തും എന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണോ ഈ നാട്ടിലെ ജനങ്ങൾ? ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുമായിരിക്കും, ചിലപ്പോൾ തോറ്റു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ, പിന്നെ അത് സംസ്ഥാന സർക്കാരിനെ അല്ല ബാധിക്കുക, ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലീഗൽ ഫേമായിട്ടുള്ള സിറിൽ അമർചന്ദ് മംഗൾദാസിനെയാണ് ഈ ആക്ഷേപം ബാധിക്കേണ്ടത്. അവരതിന് ഉചിതമായിട്ടുള്ള നടപടികൾ അവർ സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി വേറൊരു കേസ് എംപ്ലോയീസ് യൂണിയൻ പോയിട്ടുണ്ടല്ലോ, ആ എംപ്ലോയീസ് യൂണിയൻ പോയിട്ടുള്ള കേസ് കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടനും കൂടി ജോലി ചെയ്യുന്ന ലീഗൽ ഫേമാണല്ലോ കൊടുത്തിട്ടുള്ളത്. ഒരു കേസ് മാത്രമല്ലല്ലോ ഉള്ളത്, യൂണിയൻ, തൊഴിലാളികളുടെ യൂണിയൻ ഇതിനെതിരായിട്ട് പോയിട്ടുള്ളതിൽ കോൺഗ്രസ് നേതാവ് പങ്കാളിയായിട്ടുള്ള ഒരു ലീഗൽ ഫേമാണ് ആ കേസ് നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നിയമവൃത്തങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളെല്ലാം അറിയാം. എന്ത് വിവരക്കേടും വിഡ്ഢിത്തവും പറയാൻ ചിലർ തുനിഞ്ഞിറങ്ങിയാൽ പിന്നൊന്നും പറയാൻ പറ്റില്ല. ഒറ്റ കാര്യം കൂടി, അദാനിയെ സഹായിക്കുന്നത്, അതുകൂടെ പറഞ്ഞോളൂ, അതുകൂടെ പറഞ്ഞോളൂ. രണ്ടായിരത്തി 2014 മോദി പ്രധാനമന്ത്രിയായി വരുമ്പോൾ അദാനിയുടെ സ്വത്ത് ഫോർബ്സ് മാസിക വെളിപ്പെടുത്തിയതാണ്, 50,400 crore. മോദിയുടെ ഒരു ടേം കഴിഞ്ഞപ്പോൾ 2019 ആയപ്പോഴേക്കും അദാനിയുടെ സ്വത്ത് വളർന്നത് 110,000 crore. ഇരട്ടിയിലേറെയായി മോദിയുടെ ആദ്യത്തെ 5 കൊണ്ട് വളർന്നു. എങ്ങനെയാണ് വളർന്ന് എന്ന് വേണമെങ്കിൽ എണ്ണി എണ്ണി എണ്ണി. അതടുത്ത ഘട്ടത്തിലാകാം, ഞാൻ താങ്കളിലേക്ക് വരാം, അതടുത്ത ഘട്ടത്തിലാകാം. ശ്രീ സുരേഷ്, ഇവിടെ സ്വകാര്യവൽക്കരിക്ക എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളതെങ്കിൽ അതേതായാലും കേന്ദ്ര സർക്കാർ അത് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്ത് ഇങ്ങനെ ഒരു കള്ളക്കളി കളിക്കേണ്ടുന്ന സാഹചര്യം എന്താണ് BJP സംശയിക്കുന്നത്? അതായത് സ്വകാര്യവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്, സ്വാഭാവികമായിട്ട് അങ്ങ് പോയി തോറ്റുകൊടുത്താൽ പോരെ, അതിന് പകരം ഒരു ബന്ധുത്വമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു കളി കളിക്കേണ്ടുന്ന സാഹചര്യമുണ്ടോ സംസ്ഥാന സർക്കാരിന് മുന്നിൽ? ഇതൊരു കടന്നുള്ള ആക്ഷേപമായി പോയില്ലേ? അല്ലല്ലോ, ഇപ്പോ കേരള സർക്കാർ എല്ലാ കാര്യത്തിലും ഇതല്ലേ, സ്പ്രിങ്ക്ലർ മുതൽ അവസാനം കള്ളക്കടത്ത് വരെയുള്ള എല്ലാ കാര്യത്തിലും നമ്മളുടെ കേരളത്തിലെ പൊതുധാരണയെ മുഴുവൻ തന്നെ ഞെട്ടിപ്പിക്കുന്ന അതിഭീകരമായിട്ടുള്ള കൊള്ളയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദുരിതകാലത്ത് എന്തൊക്കെയാ പണികളാ ചെയ്തത്? ഒന്ന്, നേരിട്ട് ദുരിതാശ്വാസ ഫണ്ട് വെട്ടിക്കുക, പിന്നെ ദുരിതാശ്വാസ കമ്മീഷൻ വാങ്ങുക, പിന്നെ സ്പ്രിങ്ക്ലർ മോഡൽ, ക്യാഷ്ലെസ് കറപ്ഷൻ. അതെ, അതുകൊണ്ട് ഈ സർക്കാർ ഇതും ചെയ്യും, ഇതിന്റെ അപ്പുറം ചെയ്യും. അത്രയ്ക്ക് ചീഞ്ഞ് നാറുന്ന ഒരു അഴിമതി സർക്കാരായിട്ട് പിണറായി വിജയൻ സർക്കാർ അധപ്പതിച്ചു പോയി. അതുകൊണ്ടാണ് BJP സംസ്ഥാന പ്രസിഡന്റ് ഇന്ന് ഇത് പറഞ്ഞത്. ഇവിടെ ശ്രീ MP രാജേഷ് പറയുന്നത് കേൾക്കുമ്പോ ഏതോ ഒരു തൊഴിലാളി വർഗ സ്നേഹവും മുതലാളി വിരുദ്ധ സമീപനവുമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ശ്രീ MP രാജേഷേ, ഇന്ത്യയിൽ ആദ്യത്തെ എയർപോർട്ട് സ്വകാര്യവൽക്കരണം നടത്തുന്നത് 2006. 2006 എന്ന് പറയുന്നത് CPMഉം കോൺഗ്രസും ചേർന്ന് ഇന്ത്യ ഭരിച്ച മധുവിതു കാലഘട്ടമാണ്. UPയുടെ മധുവിതു കാലഘട്ടത്തിലാണ് ഇന്ത്യയിലെ 33% എയർ ട്രാഫിക് ഉള്ള ഡൽഹി, അതോടൊപ്പം തന്നെ മുംബൈ എയർപോർട്ടുകൾ നിങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് വിറ്റത്. അതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് MP രാജേഷിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മൻമോഹൻ സിംഗിനും ഒരുമിച്ചുള്ളതാണ്. രണ്ടാമത്തെ UPA അല്ല, ഒന്നാമത്തെ UPA തന്നെയാണ്. യെച്ചൂരിയും അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കന്മാരും മൻമോഹൻ സിംഗിനും ഒരുമിച്ച് ഒരു മേശയ്ക്ക് ചുറ്റും. ക്ഷമിക്കണം, ആദ്യ ഘട്ടത്തിൽ ഞാൻ ഇടപെടാറുള്ളതല്ല, പക്ഷേ നമുക്ക് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വിഷയമുള്ളതുകൊണ്ട് അതിൽ ഊന്നിയിട്ടങ്ങ് സംസാരിച്ചു പോകുന്നതല്ലേ നല്ലത്. പിന്നീട് വിശദമായിട്ട് വരുമ്പോൾ താങ്കളെല്ലാം വിശദമാക്കുള്ളൂ. അതായത് സിറിൽ അമർചന്ദ് മംഗൾദാസിനുമായിട്ടുള്ള ഈ ബന്ധത്തിൽ ഒരു നാട്ടുകാരെ പറ്റിക്കുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. അല്ല, ഞാൻ പറഞ്ഞോട്ടെ സനീഷെ, അതുകൊണ്ട് സ്വകാര്യവൽക്കരണം ആദ്യം നടത്തിയത് മാർക്സിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒരുമിച്ചാണ്. അത് കഴിഞ്ഞതിന് ശേഷം ശരിയാണ്, 6 എയർപോർട്ടുകളിലായിട്ട് അന്ന് ഇവർ ഒരുമിച്ച് ചേർന്ന് 33% എയർ ട്രാഫിക് ഉള്ള എയർപോർട്ടുകളാണ് സ്വകാര്യവൽക്കരിച്ചതെങ്കിൽ, ഇപ്പോൾ ഈ 6 എയർപോർട്ടിലും കൂടെ ഇന്ത്യയിൽ 10% എയർ ട്രാഫിക് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള എയർപോർട്ടുകളാണ് ഇപ്പോൾ സ്വകാര്യവൽക്കരിച്ചിരിക്കുന്നത്. അതാണ് ഒരു പോയിന്റ്. ഇനി രണ്ടാമത്,
ഈ സിറിൽ അമർചന്ദ് മംഗൾദാസ് എന്ന് പറയുന്ന അദാനിയുടെ മരുമകന്റെ അച്ഛന്റെ ആ കമ്പനിയിൽ ഇവിടെ കൊണ്ടു കൊടുത്തത് അങ്ങ് ഒരു യാദൃശികമായി സംഭവിച്ചതൊന്നും അല്ല ശ്രീ സരീഷെ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തട്ടുതരികിട പരിപാടിയാണിത്. കാരണം ഇവിടെ ഒരേ സമയത്ത് ഇവിടത്തെ പാവപ്പെട്ട സഖാക്കന്മാരെ വിഡ്ഢിയാക്കാനും ഒക്കെയായിട്ട് ഇപ്പോഴും മുതലാളിത്വത്തിനെതിരെ ഇങ്ങനെ മുതലാളിത്വത്തിനെതിരെ പുരപ്പുറത്ത് കയറി എന്ന് പ്രസംഗിക്കുകയും രഹസ്യമായി മുതലാളിമാർക്ക് ശിങ്കിടിപ്പണി ചെയ്യുകയും ചെയ്യുന്ന നാണം കെട്ട പണി എത്ര കാലമായിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ചെയ്യുന്നു. ഇപ്പോ ഈ കേരളത്തിൽ ഇന്ത്യയിലെ അദാനി വലിയ കുഴപ്പക്കാരനാണ്, പക്ഷെ അന്ന് അമേരിക്കയിലും തായ്വാനിലും അല്ല മറ്റേ നെതർലാൻഡ്സിലും ഒക്കെ ഉള്ള PWCയും KPMGയും ഒക്കെ ഭയങ്കര ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതെന്ന് ഇവിടുത്തെ പിണറായി വിജയൻ പറയുന്നത്. സെക്രട്ടേറിയറ്റ് പോലും അവർക്ക് ഓഫീസ് തുറന്നു കൊടുക്കാൻ തയ്യാറായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. അപ്പൊ അദാനിയോടാണ് എതിർപ്പ്. ഈ കേരളത്തിൽ കുറെ കോർപ്പറേറ്റുകൾ ഉണ്ട്, അവരോടൊന്നും എതിർപ്പില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ട് PPE തലത്തിൽ PPP മോഡലില് വന്ന എയർപോർട്ടുകളിൽ ഒന്നാണ് കൊച്ചി എയർപോർട്ട്. ആ കൊച്ചി എയർപോർട്ട് വരുന്ന സമയത്തും ഈ MB രാജേഷും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ് എന്റെ ശരീരത്തിലൂടെ മാത്രമേ പ്ലെയിന് കയറിപ്പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിന്റെ ചെയർമാനായി. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥിരം ശൈല. MB രാഘവനെ കൊല്ലാൻ വേണ്ടി പോയിട്ട് അവസാനം അവിടുത്തെ മെഡിക്കൽ കോളേജിന്റെ ചെയർമാനായിട്ട് ഒരുപാട് കാര്യങ്ങളിലേക്ക് ബുദ്ധിമുട്ട് ഞാൻ നേരിടുന്നുണ്ട്, പറഞ്ഞോളട്ടെ. ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇത്രയും സമയം എനിക്ക് കൊടുക്കേണ്ടി വരും. എനിക്ക് സിറിയ അമർചന്ദ് അപ്പോ ഇപ്പൊ കൂത്തുപറമ്പില് രക്തസാക്ഷികൾ ഉണ്ടാക്കിയതിന് ശേഷം അതിന്റെ ചെയർമാനായിട്ട് MB രാഘവനെ മാറ്റി ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായല്ലോ. അപ്പൊ എക്കാലത്തും സഖാക്കന്മാരെ പറ്റിക്കലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ പടി, പിന്നെ ജനങ്ങളെ പറ്റിക്കൽ. ഇത് തന്നെയാണ് ഈ അദാനിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ അദാനിയുടെ കാര്യത്തിൽ നമ്മുടെ രാജേഷ് പറയും പോലെ വെറുതെ ഒരു ലീഗൽ കൺസൾട്ടൻസിക്ക് വേണ്ടി അല്ല ഈ അദാനിയുടെ മരുമകന്റെ സ്ഥാപനത്തിൽ പോകുന്നത്. അവിടെ മരുമകളുടെ സ്ഥാപനത്തിൽ പോകുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? പ്രൊഫഷണൽ ഫീ ഫോർ ബിഡിംഗ് എന്നതാണ് അതിന് കൊടുത്ത 55 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നത്. പ്രൊഫഷണൽ ഫീ ഫോർ ബിഡിംഗ് ആണ്. അതായത് അദാനി കൊടുത്തിരിക്കുന്ന ബിഡിങ്ങിനോടൊപ്പം കേരളത്തിന്റെ ബിഡിങ്ങിന് വേണ്ടി പ്രൊഫഷണൽ ഫീ കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ ബിഡിംഗ് കൊടുക്കാൻ, കേരളത്തിന്റെ ബിഡിംഗ് കൊടുക്കാൻ വേണ്ടി കേരള സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്നത് അദാനിയുടെ മരുമകളുടെ അച്ഛന്റെ കയ്യിലാണ്. ഇതാണ് ഇവിടുത്തെ വിഷയം. ഇതിനു വേണ്ടി 55 ലക്ഷം. ഇപ്പൊ അദാനിക്ക് എയർപോർട്ടും പിണറായി വിജയൻ സർക്കാർ കൊടുത്തു. എയർപോർട്ട് എടുക്കുന്നതിന് അങ്ങോട്ട് ഒരു 55 ലക്ഷം രൂപയും കൂടെ അദാനിയുടെ കുടുംബത്തിന് കൊടുത്ത് ഈ കേരളത്തിലെ പറ്റിക്കുന്ന വഞ്ചിക്കുന്ന ഈ തട്ടിപ്പ് പരിപാടി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാശം കൊണ്ട് മാത്രമേ തീരൂ എന്നുള്ളതാണ്. ഞാൻ തിരിച്ചു വരാം ശ്രീ സുരേഷ്. നടുഗ്രഹ ഹരീഷ് വാസ്തവിലേക്ക് പോയതിനു ശേഷം നടുഗ്രഹ ഹരീഷ് വാസ്തവൻ ഇവിടെ വിമാനത്താവളം അവർക്ക് കൈമാറിക്കൊടുത്തു. വിമാനത്താവളം കൈമാറുന്നതിന്റെ ടെൻഡർ ലേല നടപടികൾ ഏർപ്പെടുത്താനായിട്ട് അതേ കുടുംബത്തിലേക്ക് തന്നെ ഒരു 55 ലക്ഷം രൂപ വേറെയും കൊടുത്തു. ഇങ്ങനെയാണ് BJP അത് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ അതേ വാക്കുകൾ തന്നെ ഉപയോഗിച്ച് വിശദീകരിച്ചു അല്ലേ? യഥാർത്ഥത്തിൽ എന്താണിത്? ഇങ്ങനെയൊരു ഒരു ഒരു സംഗതി കുറ്റകരമായിട്ടൊരു കാര്യമാണോ? അങ്ങനെ കുറ്റകരമായിട്ട് കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു ഫോമിനാണോ ഈ കാര്യത്തിൽ ഉൾപ്പെടുത്തിയത്, ഈ ലേല നടപടികളിൽ സംസ്ഥാന സർക്കാർ ഉൾപ്പെടുത്തിയത്? സനീഷ്, നമുക്കൊരു തെരുവ് പ്രസംഗ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ കഴിയില്ല. ഇതിനകത്തെ വസ്തുതകൾ പരിശോധിച്ച് നോക്കിയാൽ, ഞാൻ ഈ സനീഷ് ചോദിച്ച ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിമാനത്താവള വിഷയം വേറെ കിടക്കുന്നത്. ഒരു ലീഗൽ ഫേമിനെ സംസ്ഥാന സർക്കാരിന് വേണ്ടി KSADC എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? KSADC ഒരു എംപാനൽഡ് സംവിധാനമുണ്ടോ? ശ്രീ രാജേഷ് ഇവിടെ സൂചിപ്പിച്ചു, അവർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഫേമുകളിൽ ഒരാളാണ്, ആർക്കും തർക്കമുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ അങ്ങനെ ഒരു ഫേം മാത്രമല്ല ഉള്ളത്, ഈ രാജ്യത്ത് അവരോട് കിടപിടിക്കുന്ന മറ്റ് പല സ്ഥാപനങ്ങളുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ സ്ഥാപനത്തെ ഏൽപ്പിച്ചത്? എന്തായിരുന്നു അതിൻ്റെ മാനദണ്ഡം? അത് KSADCയും അല്ലെങ്കിൽ അതിനെ ഏൽപ്പിച്ച ക്ലയൻറ്റുമാണ് വിശദീകരിക്കേണ്ടത്. എങ്ങനെയാണ് സെലക്ഷൻ ക്രൈറ്റീരിയ നടത്തിയത്? അത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഫേമിനെ ഇവർ തിരഞ്ഞെടുക്കുകയായിരുന്നോ? KPMG ഇവരോട് ഈ ഫേമിനെ തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ടതായിരുന്നോ എന്നുള്ള സംഗതികൾ, അതുമായി ബന്ധപ്പെട്ട് KSADC ആണ് വിശദീകരണം പറയേണ്ടത്. ഫേമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഫേം ആണെങ്കിൽ പോലും, 100 കണക്കിന് ഡയറക്ടർമാരുണ്ടെങ്കിൽ പോലും, ആ ഫേമിലെ ഡയറക്ടർമാരുമായി നേരിട്ട് ബന്ധപ്പെട്ട
അച്ഛനോ അമ്മയോ മകനോ മകളോ മരുമകളോ എന്നിങ്ങനെ നേരിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കമ്പനിയുമായി അതിൻ്റെ ലീഗൽ ഫൈറ്റിൽ ഏൽപ്പിച്ചാൽ സാധാരണഗതിയിൽ ഇന്ത്യയിലെ കോഡ് ഓഫ് എത്തിക്സ് അനുസരിച്ച് ബാർ കൗൺസിലിൻ്റെ നിയമം അനുസരിച്ച് ഞങ്ങൾക്ക് ഈ കേസിനകത്ത് ഇങ്ങനൊരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് ക്ലയൻറ്റിനെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം ആ കമ്പനിക്കാണ്. അതുകൊണ്ട് ശ്രീ രാജേഷ് ഇവിടെ പറഞ്ഞ ഒരു കാര്യം സത്യമാണ്, ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് ഉണ്ടായിരിക്കുന്ന പൊളിറ്റിക്കൽ ലോസ് ആണെങ്കിൽ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഫേസ് ലോസ് ആണെങ്കിൽ ആ കമ്പനിക്കുണ്ടായിരിക്കുന്നത് വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ആ കമ്പനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അവർ കേരള സർക്കാരിനെ അറിയിക്കണമായിരുന്നു, ഇതാ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബന്ധം ഞങ്ങളുടെ ഡയറക്ടറുമായുണ്ട്, ഞങ്ങൾക്ക് ഈ കേസിൽ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന കാര്യം. അത് അറിയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാരിൻ്റെ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് വിശദീകരിക്കേണ്ടത്. എന്തുകൊണ്ട് ഈ ഫേം മാത്രം തിരഞ്ഞെടുത്തു എന്ന കാര്യത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആൻസറബിൾ ആയിരിക്കുന്നത് ഒരുപക്ഷെ ഈ ക്രൈറ്റീരിയയുടെ അഭാവം മൂലമായിരിക്കും. അതായത് തോറ്റു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അഭിഭാഷകരെ കുറ്റപ്പെടുത്തുന്ന രീതിയുണ്ട്, ഈ വക്കീലിന് കൊടുത്താൽ അതുകൊണ്ടാണ് തോറ്റത്, മറ്റേ വക്കീലായിരുന്നെങ്കിൽ തോക്കില്ലായിരുന്നു. അതുകൊണ്ടാണ്, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ്, അത്തരം ആരോപണങ്ങൾ ഒഴിവാക്കാനാണ് കോഡ് ഓഫ് എത്തിക്സ് കൊണ്ടുവന്ന് ഇത്തരം കാര്യങ്ങൾ സുതാര്യമായിരിക്കുന്നത്. ഈ വിമാനത്താവളത്തിൻ്റെ പ്രൈവറ്റൈസേഷൻ്റെ കാര്യത്തിൽ ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കണ്ണൂരും കൊച്ചിയും വിമാനത്താവളം പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തിൻ്റെ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല, അതിൻ്റെ മാനേജ്മെൻറ്റാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയമായി LDFന് ഇതിനെന്തെങ്കിലും എതിർപ്പുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കേരള സർക്കാർ നടത്തിയിരുന്നെങ്കിൽ അദാനിയേക്കാൾ ഭേദമാകുമായിരുന്നു എന്ന ആക്ഷേപം മാത്രമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. ശരി, ശ്രീ എം ബി രാജേഷ്, ഇവിടെ വേറെയും കമ്പനികൾ ഉണ്ടാകുമല്ലോ, ശരിയായിരിക്കാം, ഇതൊരു വലിയ കമ്പനി ആയിരിക്കാം, പക്ഷേ വേറെയും ഇത്തരം ലോ ഫേംസ് ഉണ്ടാകുമല്ലോ, അതിലേക്കൊന്നും പോകാതെ ഇതിനെ തെരഞ്ഞെടുത്തതിൽ ഒരു കുഴപ്പമുണ്ട് എന്ന് കോൺഗ്രസും BJP രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ പറയുമ്പോൾ ജനം സംശയിക്കുകയില്ലേ? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ അതിലേക്ക് തന്നെ എത്തിയത്? അല്ല, ഞാനത് പറഞ്ഞു കഴിഞ്ഞു. സർക്കാരിന് ഇക്കാര്യത്തിൽ ആരെയെങ്കിലും സഹായിക്കേണ്ടതുണ്ടായിരുന്നുവെങ്കിൽ ഒന്നും ചെയ്യാതിരുന്നാൽ മതി. കാരണം ഇവിടെ തെരുവ് പ്രസംഗം ആണ് സുരേഷ് നടത്തിയത്. ഞാൻ ആ നിലവാരത്തിലേക്കൊന്നും താഴാനും ഉദ്ദേശിക്കുന്നില്ല, എനിക്കിട്ട് കഴിയില്ല. സുരേഷിനെ സമ്മതിച്ചിരിക്കുന്നു, സുരേഷിൻ്റെ ഭാഷയിലും ആ നിലവാരത്തിലും ഒക്കെ സംസാരിക്കാൻ ഇനിയിപ്പോൾ പഠിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇതുവരെ അങ്ങനെ പഠിച്ചിട്ടില്ല, അങ്ങനെ പരിശീലിച്ചിട്ടില്ല. എന്തെല്ലാമാണ് വിളിച്ചിവിടെ പറഞ്ഞത്? ഞാൻ അതിലേക്ക് അതിൽ വസ്തുതാപരമായ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഞാൻ അയാളിങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു, എന്നാൽ സനീഷ് ചോദിച്ചോ? ചോദിക്കേണ്ടിയിരുന്ന ഒരു കാര്യമില്ലേ? ഈ 5 വിമാനത്താവളം വേറെ എങ്ങനെ അദാനിക്ക് കിട്ടിയത്? തിരുവനന്തപുരം മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞു, അഹമ്മദാബാദും ജയ്പൂരും മാംഗ്ലൂരും അതുപോലെ ഗുവാഹത്തിയും ലക്നൌവും ആരാ, പിണറായി വിജയനാണോ ഏൽപ്പിച്ചു കൊടുത്തത്? എങ്ങനെയാണ് 6 ബിഡ് ചെയ്തിട്ട് 6 ഒറ്റ കമ്പനിക്ക് കിട്ടിയത്, ബാക്കി 31 കിട്ടാതെ? അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. സംസ്ഥാന സർക്കാരിന് മിണ്ടാതിരുന്നാൽ മതി, ഒരു പ്രതിഷേധം രേഖപ്പെടുത്തി, വേണമെങ്കിൽ ഒരു പ്രമേയവും പാസ്സാക്കിയിട്ട് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നല്ലോ, ഇവിടെ പ്രക്ഷോഭവും നടത്താം. അങ്ങനെയല്ല, മറ്റ് 5 സംസ്ഥാന സർക്കാരുകൾ ചെയ്യാത്ത തരത്തിലുള്ള ഇടപെടൽ സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ നടത്തി. ഇപ്പോൾ ഹരീഷ് വാസുദേവൻ തന്നെ പറഞ്ഞു, ഏറ്റവും മികച്ച ലോ ഫേമാണ്, തർക്കം അക്കാര്യത്തിൽ അദ്ദേഹത്തിന് പോലും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. നിശ്ചയിച്ചത് എങ്ങനെയാണ് ക്രൈറ്റീരിയ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചീഫ് സെക്രട്ടറിയാണ് നിർദ്ദേശിച്ചത്, അതിനനുസരിച്ചാണ് ഇങ്ങനെ ഏവിയേഷൻ ലോയില് വൈദഗ്ധ്യമുള്ളൊരു കമ്പനി എന്ന നിലയിൽ, നേരത്തെ ഇവിടെ മറ്റു പലരും സമ്മതിച്ചതുപോലെ ഏറ്റവും മികച്ച ഒരു കമ്പനി എന്ന നിലയിൽ അവരെ ഏൽപ്പിച്ചത്. അല്ല, സനീഷ് ഇവിടെ വലിയ പ്രസംഗമാണ് സുരേഷ് നടത്തിയത്. അപ്പോൾ പ്രസംഗിക്കാനില്ല, ചർച്ചയ്ക്കൊന്നും വരണം എന്ന് എനിക്ക്, അല്ല പ്രസംഗിക്കാനില്ല, പക്ഷെ അത് അങ്ങനെ സാധിക്കില്ല. വസ്തുതകൾ ബാക്കി പറയാനുണ്ട്, അയാൾ മറുപടി പറയാനല്ല. ഞാൻ വരാം, ചോദ്യം ചോദിച്ചതിന് ശേഷം മംഗൾദാസ് പ്രശ്നം നമുക്കൊന്ന്, ഈ സിറിൽ മംഗൾദാസ് പ്രശ്നം നമുക്കൊന്ന് പരിഹരിച്ചതിന് ശേഷം ഞാൻ താങ്കളിലേക്ക് മതിയായ സമയവുമായിട്ട് വരാം. നമുക്ക് ശരിക്കും വിമാനത്താവളത്തെ കുറിച്ചാണ് ചർച്ച ചെയ്യാനുള്ളത്. ശ്രീ സുരേഷ്, ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, അല്ലെങ്കിൽ ഞാൻ വായിച്ച് ചില കാര്യങ്ങൾ, ഏതാണ് കമ്പനി എന്നൊക്കെ നോക്കുമല്ലോ സ്വാഭാവികമായിട്ടും, 1917 തുടങ്ങിയ ഒരു ലോ ഫേമാണത്. അതായത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 1 എന്ന് പറയാവുന്ന ഈ മേഖലയിലെ ഒരു കമ്പനിയാണത്. അത് 2015 പിളർന്നിട്ട് 2 അങ്ങനെയാണ് ഈ പറയുന്ന, നേരത്തെ അതിൻ്റെ പേര് അമർചന്ദ് മംഗൾദാസ് ആൻഡ് സുരേഷ് ഷോഫ് കോ എന്നായിരുന്നു. ഇപ്പോഴത് ഈ പറയുന്ന സിറിൽ അമർചന്ദ് മംഗൾദാസ് എന്ന പേരിലേക്ക് മാറിയിട്ടുണ്ട്. 2015 പിളർന്ന് 2. അപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട 3-4 കമ്പനികളിൽ ഉണ്ട് ഈ സംവിധാനം, ഈ ലോ ഫേം അവിടെയുണ്ട്. അതിന് 100 പാർട്ട്ണർമാരുണ്ട് അത്രേ, 100. അതൊരു വലിയ സംവിധാനമാണെന്നാണ്. 100 പാർട്ട്ണർമാരുണ്ട്, അതിലൊരാളാണ് ഈ പറയുന്ന പരിധി അദാനി. അപ്പോൾ സംസ്ഥാന സർക്കാർ ഇങ്ങനെയൊരു പ്രൊജക്റ്റിലേക്ക് പോകുമ്പോൾ
രാജ്യത്തെ ഏറ്റവും നമ്പർ വൺ സംവിധാനത്തെ പോയി പിടിക്കുകയാണ്. എന്തിനാണത്? ഈ വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കാൻ പാടില്ല എന്ന നിശ്ചയദാർഢ്യം കൊണ്ടായിരിക്കില്ലേ അത്? ഈ വിമാനത്താവളം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകാൻ പാടില്ല എന്ന നിശ്ചയദാർഢ്യം കൊണ്ട് ഈ മേഖലയിലെ ഏറ്റവും കരുത്തരായ ആളുകളെ പോയി പിടിക്കുകയല്ലേ അവർ ചെയ്തിരിക്കുന്നത്? നിങ്ങൾ ഈ വിമാനത്താവളത്തെ സ്വകാര്യവൽക്കരിച്ചു കൊടുത്ത, ശ്രീ എം ബി രാജേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ 5-6 വിമാനത്താവളങ്ങൾ ഒന്നിച്ചങ്ങോട്ട് കൊടുത്ത നിങ്ങൾ ഇപ്പോൾ ഇവരെ കുറ്റപ്പെടുത്തുകയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല അത്. സംസ്ഥാന സർക്കാരിന്റെ ആത്മാർത്ഥതയല്ലേ യഥാർത്ഥത്തിൽ ഈ സിറിൽ മംഗൾചന്ദ് അമർദാസിനെയൊക്കെ കൊണ്ടുവരുന്നതിൽ കാണുന്നത്? അങ്ങനെയല്ലേ നാട്ടുകാർ അതിനെ കാണുക? നിങ്ങൾ എല്ലാ കുഴപ്പവും കാണിച്ചിട്ട് പെട്ടെന്ന് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ഒരു പരിപാടി എടുത്ത് മുന്നോട്ട് ഇട്ടിരിക്കുകയല്ലേ? ഞങ്ങൾ ഒരു കുഴപ്പവും കാണിച്ചിട്ടില്ല. ഞങ്ങൾ പറയുന്നില്ല ഇവിടെ KSRTC-യും എയർപോർട്ടും അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡും അതൊക്കെ BJP കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തിക്കൊള്ളാമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാലങ്ങളായിട്ട് അവരുണ്ടായിരുന്ന സ്ഥലത്തേക്ക് നശിപ്പിച്ച ഇത്തരത്തിലുള്ള വരട്ടുവാദം BJP-ക്കില്ല. അതുകൊണ്ടാണ് BJP അത് മനസ്സിലാക്കിയിട്ടാണ് ജനങ്ങൾ BJP ഇവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് BJP പോളിസിയിൽ ഒരു വെള്ളവും ചേർത്തിട്ടില്ല. BJP പോളിസി ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സ്വകാര്യ മേഖലയിൽ നടപ്പാക്കണമെന്നും സ്വകാര്യ മേഖലയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇവിടുത്തെ യുവാക്കൾക്ക് ജോലിയായിട്ടും അവന്റെ ഈ രാജ്യത്തിന്റെ GDP ആയിട്ടും ഒക്കെ വർദ്ധിക്കണമെന്നുമുള്ള വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള സമീപനമാണ് BJP സമീപനം. ഇപ്പോ ഈ ആത്മനിർഭർ ഭാരതിനുൾപ്പെടെ അത്തരത്തിലുള്ള സമീപനങ്ങൾ വളരെ ശക്തമായിട്ട് പ്രഖ്യാപിച്ചുള്ള പാർട്ടിയാണ് BJP. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള തരികിട പരിപാടികളൊന്നും ആവശ്യമില്ല. ഇവിടെ ഞങ്ങൾ ഒരു കാര്യം പറയുന്നു, ഞാൻ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ കവലപ്രസംഗമായിട്ട് തോന്നി. ഈ കവലയിൽ ഇരിക്കുന്ന ആൾക്കാരാണ് പിണറായി വിജയനെ പോലെയുള്ള ആൾക്കാരെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ആക്കിയിരിക്കുന്നതെന്ന് ഇപ്പൊ MB രാജേഷ് മറന്നുപോയി. കാരണം ഇപ്പൊ കവലകളിലും തട്ടുകടകളിലുമാണ് പിണറായി വിജയന്റെ നേരെ പാവപ്പെട്ടവൻ കാർക്കിച്ചു തുപ്പുന്നത്. കാരണം അത്തരത്തിൽ അഴിമതി വത്കരിക്കപ്പെട്ട ഒരു പാർട്ടിയായി മാറി മാർക്സിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് ചിലപ്പോൾ എന്റെ ഭാഷ അല്പം രൂക്ഷമായിരിക്കും, അത് സാധാരണക്കാരന്റെ ഭാഷയായിട്ട് കണക്കാക്കിയാൽ മതി. ശ്രീ എം ബി രാജേഷ്, താങ്കൾക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധാരണക്കാരന്റെ ഭാഷ നന്നായി. ശ്രീ സുരേഷ്, എന്താണെന്ന് വെച്ചാൽ ഇത് ഈ പറയുന്ന വിമാനത്താവളത്തിന്റെ കൈമാറ്റം പോലെ വളരെ ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു സംഗതിയെ കുറിച്ച് ഈ ചായക്കടകളിൽ സംസാരിക്കുന്നത് പോലെ, ചായക്കട എന്ന മോശമായതുകൊണ്ടല്ല അവിടെ, പക്ഷേ വസ്തുതകൾ വെച്ച് വേണമല്ലോ സംസാരിക്കാൻ. ഇത് ഞാൻ ചോദിക്കുന്നു വീണ്ടും, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയെ സെലക്ട് ചെയ്തതിലൂടെ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിലെ ഒരു ആത്മാർത്ഥതയല്ലേ കാണിച്ചത്? നിങ്ങൾ അതും കൂടെ തട്ടിമാറ്റിയിട്ട് അദാനി ഗ്രൂപ്പിനെ ഏൽപ്പിച്ചു കൊടുത്തില്ലേ നാട്ടുകാർ? ഇവിടെ PPP-ക്ക് എതിരാണോ ഇടതുപക്ഷ സർക്കാർ? അങ്ങനെയാണെങ്കിൽ സിയാല് PPP ആണ്, കിയാല് PPP ആണ്. ഒന്ന്, പോയിന്റ് നമ്പർ 1. ഇനി PPP മാതൃകയിൽ ഈ ടെൻഡർ വിളിച്ച നടപടിക്ക് ഇടതുപക്ഷവും CPM എതിരായിരുന്നുവെങ്കിൽ എന്തിനാ ടെൻഡർ നടപടികളിൽ സഹകരിച്ചത്? ആ സമയത്ത് ടെൻഡർ പാടില്ല, ഇത് പൊതുമേഖലയിൽ തന്നെ നിലനിർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ട് അതിനെതിരായിട്ട് നീങ്ങിയില്ല? അവിടെ ചെന്ന് ടെൻഡർ നടപടിയിൽ പങ്കെടുത്തു. കേരള സംസ്ഥാനം ആവശ്യപ്പെട്ടു എന്താ റൈറ്റ് ഓഫ് ഫസ്റ്റ് റെഫ്യൂസൽ എന്ന് പറയുന്ന ഒരു ഒരു ക്ലോസ് വേണമെന്ന് ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ നൽകി. കേന്ദ്ര സർക്കാർ 10% വരെ താഴെയാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ ടെൻഡർ നടപടികൾക്ക് മുമ്പേ തന്നെ അനുവാദം നൽകി. ഇത് മനസ്സിലാക്കി ആരൊക്കെ? സംസ്ഥാന സർക്കാരും മനസ്സിലാക്കി, സിറിൽ അമർചന്ദ് മംഗൾ ദാസും മനസ്സിലാക്കി. ഇത് രണ്ടുപേരും മനസ്സിലാക്കിയത് കൊണ്ട് സംസ്ഥാന സർക്കാർ 19.64% താഴ്ത്തി ടെൻഡർ കോട്ട് ചെയ്തു. അങ്ങനെ 10% 9% 8% 10% കോട്ട് ചെയ്തിരുന്നുവെങ്കിൽ അദാനിക്ക് വെള്ളിത്തൽകയിൽ പിണറായി വിജയൻ സംഭാവന ചെയ്ത തിരുവനന്തപുരം എയർപോർട്ട് പിണറായി വിജയൻ സർക്കാരിന്റെ കയ്യിൽ ഇരിക്കുമായിരുന്നു. ഇത് കവലപ്രസംഗമല്ലല്ലോ ഞാൻ പോയിന്റ് പറയുന്നത്. അപ്പോ ഇതാണ് അടുത്ത വശം. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടല്ലേ ഹൈക്കോടതി പോയത്? ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന്റെ തള്ളിയില്ലേ? അതിനുശേഷം സുപ്രീം കോടതിയിൽ പോയില്ലേ? ഇടവേളയിലേക്ക് പോകണം, അതുകൊണ്ട് ഞാൻ നടപടിക്കുകയാണ്. അപ്പോഴും തങ്ങൾ ഈ സിറിൽ കമ്പനി ഈ ബിഡിംഗിൽ ക്രമക്കേട് നടത്തി എന്നൊരു ആക്ഷേപം BJP നേതാവ് നിലക്ക് താങ്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് ചോദ്യം ഒന്നുകൂടെ വരും. ശ്രീ MB രാജേഷിന്റെ പ്രധാനപ്പെട്ട ചോദ്യം ഇന്നലത്തെ ചർച്ചയിലും എനിക്കത് നല്ല സംശയമായിട്ട് തോന്നി. അതായത്, ഇതൊക്കെ അറിയാമായിരുന്നെങ്കിൽ എന്തിനാണ് ടെൻഡർ നടപടികളിൽ പോയിട്ട് സംസ്ഥാന സർക്കാർ പങ്കാളിയായത്? ടെൻഡർ നടപടികളിൽ പങ്കാളിയായാൽ നിങ്ങൾ നിശ്ചയിക്കുന്ന ടേംസിന് ഞങ്ങൾ വഴങ്ങുകയാണ് എന്നല്ലേ അർത്ഥം? പിന്നീട് അതിന് വഴങ്ങിയിട്ട് പരാജയപ്പെട്ടതിന് ശേഷം പിന്നെ കോടതിയിൽ പോയിട്ടോ മറ്റ് നടപടികളിലേക്ക് പോയിട്ടോ രാഷ്ട്രീയമായിട്ട് എതിർത്തിട്ടോ കാര്യമുണ്ടാകുമോ? സനീഷ്, ഇത്
ഈ വിഷയം വേണ്ടത്ര വിശദമായി പഠിച്ചു എന്ന് തോന്നുന്നില്ല. അങ്ങനെ പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. നവംബർ 2018 കേന്ദ്ര സർക്കാർ തിരുവനന്തപുരം വിമാനത്താവളം ഉൾപ്പെടെ 6 വിമാനത്താവളങ്ങൾ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചു. നവംബർ 12 എന്നാണ് എന്റെ ഓർമ്മ. 12നോ 14നോ മുഖ്യമന്ത്രിയുടെ കത്ത് പോയി ഇത് സ്വകാര്യവൽക്കരിക്കരുത്. നേരത്തെ പറഞ്ഞ പോലെ റൈറ്റ് ഓഫ് ഫസ്റ്റ് റിഫ്യൂസ് എന്ന് പറഞ്ഞാൽ ആദ്യം കേരളത്തെ പരിഗണിച്ചിട്ട്, ഗവൺമെന്റിനെ പരിഗണിച്ചിട്ട് മറ്റ് നടപടികളിലേക്ക് പോകാവൂ. അതിന്റെ കാരണങ്ങൾ എണ്ണി എണ്ണി വിശദീകരിച്ചു. വ്യോമയാന മന്ത്രിക്ക്, പ്രധാനമന്ത്രിക്ക് ഒക്കെ കത്തുകളിലൂടെ മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം ആവശ്യപ്പെട്ടു. ചീഫ് സെക്രട്ടറി വ്യോമയാന സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച് കത്ത് നൽകി. അന്ന് കേന്ദ്രമാണ് നിർദ്ദേശിച്ചത്. നോക്കൂ, ഇതൊക്കെ പ്രാഥമികമായൊരു കാര്യമാണ്. സുരേഷ് എന്തൊരു കള്ളമാണ് ഈ പറയുന്നത്? എങ്ങനെയാണ് ഇത്തരം കള്ളങ്ങൾ പറയുന്ന ആളുകളുടെ കൂടെ ചർച്ച ചെയ്യുക? എന്താണ് കേന്ദ്രം നിർദ്ദേശിച്ചത്? നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, നിങ്ങളും ടെൻഡറിൽ പങ്കെടുക്കൂ. അങ്ങനെ ടെൻഡറിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കിട്ടിയാൽ നിങ്ങൾക്ക് ഏറ്റെടുക്കാം. ഇത് കേന്ദ്രം നിർദ്ദേശിച്ചതനുസരിച്ചാണ് ടെൻഡറിൽ പങ്കെടുത്തത്. ടെൻഡർ നടപടിയായിട്ട് കേന്ദ്രം മുന്നോട്ട് പോവാണ്. ടെൻഡറിൽ പങ്കെടുത്തു, ആ ടെൻഡറിൽ ക്രമക്കേട് നടന്നു എന്ന് പറഞ്ഞിട്ടാണ് കേരളം കോടതിയെ ഇപ്പൊ സമീപിച്ചിട്ടുള്ളത്. ഇനി സുരേഷ് ഒരു വക്കീലല്ലേ? ഇവിടെ വേറൊരു വക്കീല്, നിയമം നന്നായിട്ട് അറിയുന്ന ഒരു വക്കീൽ ഈ പാനലിലുണ്ടല്ലോ, അദ്ദേഹം ഇത് തിരുത്തുന്ന ഞാൻ വിചാരിക്കുന്നത്. എന്താ സംഭവിച്ചത്? ഹൈക്കോടതി തള്ളുകയാണോ ചെയ്തത്? ഹൈക്കോടതിയെ സമീപിച്ചു റിട്ട് പെറ്റീഷനുമായിട്ട്. ഹൈക്കോടതി പറഞ്ഞു കേന്ദ്രവും കേരളവും തമ്മിലുള്ള തർക്കമായതുകൊണ്ട് ഒറിജിനൽ സൂട്ടായിട്ട് സുപ്രീം കോടതിയിൽ കൊടുക്കണം എന്ന് പറഞ്ഞു അല്ലേ? അല്ലെങ്കിൽ ഹരീഷ് വാസ്തവൻ പറയട്ടെ ഞാൻ പറയുന്നത് തെറ്റാണെന്ന്. എന്തൊക്കെയാണ് ഈ സുരേഷ് വിളിച്ച് പറയുന്നത്? വല്ല ബോധവും അദ്ദേഹത്തിനുണ്ടോ ഈ പറയുന്നതിനെ കുറിച്ച്? സുപ്രീം കോടതിയിൽ ഒറിജിനൽ സൂട്ടായിട്ട് പോയി ഭരണഘടനയുടെ ആർട്ടിക്കൽ 131 അനുസരിച്ച്. സുപ്രീം കോടതി എന്ത് പറഞ്ഞു? തിരിച്ച് റെമിറ്റ് ചെയ്തു ഹൈക്കോടതിയിലേക്ക് തന്നെ, അവിടെ തന്നെ കേട്ടാ മതി എന്നും പറഞ്ഞിട്ട് സുപ്രീം കോടതി തിരിച്ച് റെമിറ്റ് ചെയ്തു. കോടതിയിൽ കേസ് നിൽക്കുകയാണ്. കോടതിയിൽ കേസ് നിൽക്കുന്നത് കൊണ്ട് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല എന്ന് മാർച്ച് 11, 2020 രാജ്യസഭയിൽ 1936 നമ്പർ ചോദ്യത്തിന് ഉത്തരമായിട്ട് നിങ്ങളുടെ വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞിട്ടുണ്ട്. അത് വായിച്ചു കേൾപ്പിക്കണം. അതിന്റെ ഉത്തരത്തിന്റെ അവസാന വാചകം എന്താ ചോദ്യം എന്നറിയോ? ഇളമരങ്ങരീമിന്റെ ചോദ്യം, കേരള സർക്കാരിന് ഹാൻഡ് ഓവർ ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാണോ എന്നാണ് ചോദ്യം. ആ ഉത്തരം ഇത് മുഴുവൻ വിശദീകരിച്ചിട്ട്, ഈ നടപടിക്രമങ്ങൾ ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് അവസാനത്തെ വാചകം, ദ മാറ്റർ ഈസ് സബ്ജുഡീസ് എന്നാണ്. സബ്ജുഡീസ് എന്ന് പറഞ്ഞാൽ എന്താന്ന് സുരേഷിന് അറിയാമോ? അല്ലെങ്കിൽ ഹരീഫ് വാസുദേവൻ പറഞ്ഞു തരും. കോടതിയുടെ പരിഗണനയിലാണ്, അതുകൊണ്ട് സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല എന്നാണ്. അപ്പോ കേസ് തോറ്റു എന്നാണ് പറയുന്നത്. ഹൈക്കോടതിയിൽ കേസ് ഇല്ല, തള്ളി എന്നൊക്കെ പറയാണ്. പാർലമെന്റിൽ തന്നെ അറിയിച്ചതിന് ശേഷമാണോ ഇപ്പോൾ ഈ പറയുന്നത് അങ്ങോട്ട് കൈമാറിയിരിക്കുന്നത്? അങ്ങനെ സാധിക്കുമോ അവർക്ക്? അതല്ലേ പറഞ്ഞത്, അതല്ലേ നോക്കൂ, അതിനല്ലേ അവകാശ ലംഘനം കൊടുത്തത്. സനീഷ് ശ്രദ്ധിച്ചു കാണല്ലോ, അവകാശ ലംഘന നോട്ടീസ് കൊടുത്തല്ലോ ഇളമരങ്കരിയും. പാർലമെന്റിനെയും രാജ്യത്തെയും തെറ്റിദ്ധരിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് പാർലമെന്റ് എന്റെ കയ്യിൽ ഇപ്പൊ ഉണ്ട്, ആണെങ്കിൽ ഞാൻ ഉത്തരം വായിച്ച് കേൾപ്പിച്ചു തരാം. ഞാൻ ഡേറ്റും ക്വസ്റ്റ്യൻ നമ്പറും പറഞ്ഞു, റെഫർ ചെയ്യൂ. ഞാനാണ് കള്ളം പറയുന്നതെങ്കിൽ നിങ്ങൾ വിധിക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങാലോ. മാർച്ച് 11, 2020 അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ നമ്പർ 1936 രാജ്യസഭയിൽ ഹർദീപ് സിംഗ് പുരി ഇളമരങ്കരീമിന് കൊടുത്ത ഉത്തരമാണ്. കേരളത്തിന് ഏറ്റെടുക്കാൻ തയ്യാറാണോ, വിട്ടുകൊടുക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് ദ മാറ്റർ ഇസ് സബ്ജുഡീസ് എന്നാണ്. ശരി, ഞാൻ ഒരു നിമിഷം, കോടതിയിൽ നിലനിൽക്കുകയാണ്, ഇപ്പോഴും കോടതിയിൽ തന്നെ നിൽക്കുകയല്ലേ? എങ്ങനെയാണ് മാർച്ച്? ഞാൻ ഒരു നിമിഷം തിരിച്ചു വരാം, എനിക്കൊരു ചെറിയ ഇടവേള വേണം. ശ്രീ അടൂർ ഹരീഷ് വ്യാസദേവൻ ഞാൻ താങ്കളിലേക്കാണ് വരിക ഇടവേളയിലേക്ക്. അമർചന്ദ് മംഗൾദാസിനെ എങ്ങനെ സെലക്ട് ചെയ്തു എന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വിശദീകരിക്കേണ്ടി വരും എന്ന് താങ്കൾ പറഞ്ഞത് വസ്തുതയാണ്. അത് അവർ ചെയ്യേണ്ടി വരുമായിരിക്കും. പക്ഷേ അത്തരം വലിയൊരു ഫേം ഇത്തരം കാര്യങ്ങളിൽ കള്ളക്കളി കളിക്കും എന്ന് വിശ്വസിക്കാൻ മതിയായ കാരണങ്ങളുണ്ടോ? അങ്ങനെ ഇത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ, ഈ രാഷ്ട്രീയ ആക്ഷേപങ്ങൾ കേൾക്കുന്ന ആളുകൾ അങ്ങനെ വിചാരിക്കേണ്ടതുണ്ടോ? രണ്ടാമത്തേത്, വിമാനത്താവള കൈമാറ്റം തടയാൻ ഇപ്പോഴും അവസരമുണ്ട് നിയമപരമായിട്ട് എന്നാണ് എം ബി രാജേഷ് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. അങ്ങനെയൊരു സാധ്യത കേരളത്തിന് മുന്നിൽ കിടപ്പുണ്ടോ? ഇതിനകത്ത് ഒരു ലീഗൽ ഫേമും അറിഞ്ഞുകൊണ്ട് അവരുടെ പേര് ചീത്തയാക്കുന്ന ഒരു നടപടി ചെയ്യില്ല. ഒരു 50 വർഷത്തിലേറെ ചരിത്രമുള്ള ഒരു ലീഗൽ ഫേം സ്വാഭാവികമായിട്ടും ചെയ്തില്ല. പക്ഷെ അവരുടെ ഭാഗത്തുള്ള വലിയ വീഴ്ച തന്നെയാണ് അവരുടെ ഒരു ഡയറക്ടറുടെ ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ ഒരു കമ്പനി, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കല്യാണമാണ് ഈ സിറിൽ മംഗൾദാസിൻ്റെ മകളെ
അദാനിയുടെ മകൻ, ഗൗതം അദാനിയുടെ മകൻ കരൺ കല്യാണം കഴിക്കുന്നു എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് ആ ഫേമിൽ ഇരിക്കുന്ന ആർക്കെങ്കിലും ഇത് കൈകാര്യം ചെയ്യുന്ന ആർക്കെങ്കിലും ഇത് അറിയാത്തൊരു കാര്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ മനഃപൂർവ്വം ഇത് തോറ്റുകൊടുത്തു എന്ന നിലയിൽ പറയാൻ പറ്റില്ല. രണ്ടാമതൊരു കാര്യം, ഈ പലരും ഇന്ന് സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നത് ഈ കമ്പനിയാണ് സംസ്ഥാന സർക്കാർ കോട്ട് ചെയ്യുന്ന തുക ഡിസൈഡ് ചെയ്തത് അല്ലെങ്കിൽ അറിഞ്ഞത് എന്നാണ്. അങ്ങനെ ഒരു ലീഗൽ ഫേമിന് എത്ര രൂപയ്ക്കാണ് ഇത് കോട്ട് ചെയ്യുന്നത് എന്നറിയാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരം ഇൻഫർമേഷൻ സാധാരണഗതിയിൽ ഒരു അഭിഭാഷക ഒരു ഒരു ഓഫീസുമായിട്ട് ക്ലയൻറ്റ് കൈകാര്യം കൊടുക്കാറില്ല. അത് സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ KSIDC തീരുമാനമാണ്. ഞാൻ ചോദിച്ചത് KSIDC ആണോ KPMG ആണോ, ആരാണ് ഇത്തരം കമ്പനികളെ, പ്രത്യേകിച്ച് അദാനിയുമായി നേരിട്ട് ബന്ധമുള്ള ഒരു കമ്പനിയെ സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് സർക്കാർ വിശദീകരിക്കേണ്ടി വരും. കാരണം ഇത്ര വലിയ ഗുരുതരമായിട്ടുള്ള, കാരണം 10% ഗവൺമെന്റിന് ഒരു ക്ലെയിം കിട്ടിയിരുന്നു, 10% താഴെയാണെങ്കിൽ പോലും ഗവൺമെന്റിന് കിട്ടുമായിരുന്നു ഇത്. എന്തുകൊണ്ട് എന്നിട്ട് നമ്മൾ ടെൻഡറിൽ പങ്കെടുത്തിട്ട് അത് കിട്ടിയില്ല? ടെൻഡറിൽ പങ്കെടുത്ത്, രണ്ടാമത്തെ ചോദ്യം, ടെൻഡറിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ടെൻഡറിൻ്റെ നടപടികളാണ് പിന്നീട് അതിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ നമുക്ക് രാഷ്ട്രീയം പറയാനൊക്കില്ല. അതാ ഞാൻ പറഞ്ഞത്, PPP മോഡലിനെ LDFനോ UDFനോ BJPക്കോ എതിർപ്പില്ല. പക്ഷേ BJP ഈ പറയുന്ന അദാനിക്ക് കൊടുക്കുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. ഇന്നിപ്പോൾ മുണ്ട്ര റിപ്പോർട്ട് മുതൽ ഇങ്ങോട്ട് BJPയും അദാനിയുമായിട്ടുള്ള ബന്ധം രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളും എന്ന പോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ കോടതിയിൽ ഇപ്പോഴുള്ള വിഷയം എന്താണ്? കോടതിയിൽ ഇപ്പോൾ വീണ്ടും നേരത്തെ ശ്രീ രാജേഷ് പറഞ്ഞതുപോലെ സുപ്രീം കോടതിയിൽ പോയപ്പോൾ റിമാൻഡ് ചെയ്ത് കേരള ഹൈക്കോടതിയോട് ഈ വിഷയം കേൾക്കാൻ പറഞ്ഞു. അതിനകത്ത് ഈ നടപടിക്രമത്തിനകത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും അത് നടപടിയെടുക്കാനും തീർച്ചയായിട്ടും സാധിക്കും. കോടതി ഈ ടെൻഡർ നടപടികളിൽ എന്തെങ്കിലും ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടെൻഡർ റദ്ദ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത്തരം സാധ്യതകൾ ഈ ഫയൽ മനസ്സിലാക്കി, ഇതിൻ്റെ ഫാക്ട്സ് മനസ്സിലാക്കി ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഈ ടെൻഡറിൻ്റെ നടപടികൾ മാത്രമായി പരിമിതപ്പെടും. അല്ലാതെ ഈ ടെൻഡറിൽ അദാനിയെപ്പോലെ ഒരാൾക്ക്, അതായത് ഈ മേഖലയിൽ ഒരു പരിചയവുമില്ലാത്ത ഒരാൾക്ക് ടെൻഡറിൽ പങ്കെടുക്കാമോ പാടില്ലയോ എന്ന വിഷയത്തിലേക്ക് ഇനി കോടതി പോകുമോ? കാരണം അത്തരം വിഷയങ്ങൾ ഗവൺമെൻറ് തന്നെ അതിൽ പോയി പങ്കെടുത്തപ്പോൾ അത്തരം റൈറ്റ്, അത്തരം വിഷയങ്ങളെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് അവസാനിച്ചോ എന്നെനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലേക്ക് പോകുമെന്ന് കരുതാൻ വയ്യ. സനീഷ്, എനിക്കിവിടെ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് കൂടി പറയാനുള്ളൊരു കാര്യം, PPP മോഡലിൽ നമ്മൾ തുടങ്ങിയതാണ് കണ്ണൂർ എയർപോർട്ട്. കണ്ണൂർ എയർപോർട്ടിന് ഗവൺമെൻറ് ലാൻഡ് അക്വയർ ചെയ്ത് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് ഉള്ള കമ്പനിക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ചെയ്തത്. 100 രൂപയാണ് അവിടെ ഒരു ഏക്കറിന് ലീസിന് 60 ഏക്കറിലധികം ഭൂമി കൈമാറ്റം ചെയ്തിരിക്കുന്നത്. കൊച്ചിയിൽ ഇത് തന്നെയാണ്, PPP മോഡൽ തന്നെയാണ്. PPP മോഡലിനെ രാഷ്ട്രീയമായി എതിർക്കുമെന്ന് നമ്മൾ കരുതുന്ന LDF ഗവൺമെൻറ് പോലും PPP മോഡലിനെ പിന്തുണയ്ക്കുന്നു. വരാനിരിക്കുന്ന കമ്പനിയും PPP മോഡലിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൂർണ്ണമായി സർക്കാർ അടിസ്ഥാനത്തിലല്ല. സർക്കാർ വാസ്തവത്തിൽ ചെയ്യേണ്ടിയിരുന്നത് തിരുവനന്തപുരത്തെ ഓരോ പൗരൻ്റെയും ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. അവിടെ അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു അദാനിക്ക് ബന്ധമുള്ളൊരു കമ്പനിക്ക് കൊടുത്ത് ചീത്തപ്പേര് കേൾക്കാമെന്ന് വിചാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇത്തരം കമ്പനികളെ തിരഞ്ഞെടുക്കുന്ന ക്രൈറ്റീരിയ ഫിക്സ് ചെയ്യുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ശരി, അത് ഭാവിയിൽ പരിഹരിക്കേണ്ടതാണ്. ശ്രീ എസ് സുരേഷ്, ഇവിടെ കണ്ണൂരും കൊച്ചിയും സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന കാര്യങ്ങളാണ്. അത് വലിയ വിജയവുമാണ്. ആർക്കും അക്കാര്യത്തിൽ എതിരഭിപ്രായം ഉണ്ടാവുകയില്ല. അവിടെ PPP എന്ന സംവിധാനം വരുന്നു എന്നൊക്കെ പറയുന്നത് അവിടെ പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്ന പ്രക്രിയയാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. സ്വകാര്യ മേഖലയിലുള്ള സംഗതികളുമായിട്ട്, വലിയ സംവിധാനങ്ങളുമായിട്ട് ചേർന്നുകൊണ്ടല്ലാതെ സാധിക്കാവുന്ന സാഹചര്യം അന്ന് കേരള സർക്കാരിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെയാണെങ്കിലോ, ഇവിടെ നമ്മുടെ കൈവശം കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന നല്ല നിലക്ക് നടന്നു പോകുന്നൊരു വിമാനത്താവളമുണ്ട്. അതിൻ്റെ നടത്തിപ്പാണ് 50 വർഷത്തേക്ക്, അതായത് ഒരു 10 ജനാധിപത്യ സർക്കാരുകളുടെ കാലത്തേക്ക് അങ്ങോട്ട് കൈയൊഴിഞ്ഞ് കൈവിട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് മുഴുവൻ അരുനിന്നിട്ട് അത് മുഴുവൻ നടപ്പാക്കിയിട്ട് സംസ്ഥാന സർക്കാർ, ഞാൻ മനസ്സിലാക്കുന്നത് അദാനി എത്രയാണോ കോട്ട് ചെയ്ത് അതേ പണം തന്നെ നൽകാൻ തയ്യാറായിരുന്നു. പക്ഷേ അതിനൊന്നും വഴങ്ങാതെ ഇക്കാര്യം കൈമാറി അങ്ങോട്ട് കൊടുത്തിട്ട് കൈകെട്ടി ഇങ്ങോട്ട് മാറി എന്നിട്ട് ഈ സർക്കാരിനെ ചെറിയ തൊടുന്യായത്തിന്റെ പേരിലൊക്കെ കുറ്റം പറയുന്നത് ജനം, നാട്ടുകാർ മനസ്സിലാക്കുകയില്ലേ? നാട്ടുകാർ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കും. ശ്രീ സനീഷ്, ഇവിടെ അദാനിക്ക് ഒന്നും കൊടുത്തിട്ടില്ല. അത് അവിടുത്തെ മെയിന്റനൻസും ഓപ്പറേഷനും മാത്രമേ ഏൽപ്പിച്ചിട്ടുള്ളൂ. എയർപോർട്ടിലെ കസ്റ്റംസ്, സെക്യൂരിറ്റി, ഇമിഗ്രേഷൻ, പ്ലാന്റ് ആൻഡ് ആനിമൽ ക്വാറന്റൈൻ, ഹെൽത്ത് സർവീസ്, കമ്മ്യൂണിക്കേഷൻ, അത് കഴിഞ്ഞ് എയർ ട്രാഫിക് മാനേജ്മെന്റ്, ഇത്തരത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യവും ഈ സർക്കാർ അദാനിയെ ഏൽപ്പിച്ചിട്ടില്ല. ഒന്ന്, അതിന്റെ വസ്തു ഇപ്പോ നേരത്തെ രാജേഷ് കോടതി വിധിയെ കുറിച്ചൊക്കെ പറഞ്ഞു. സംസ്ഥാന ഹൈക്കോടതിയിൽ പോയ സമയത്ത് ഹൈക്കോടതി പറഞ്ഞു ഇത് ഇതിന്റെ ജൂറിസ്ഡിക്ഷൻ ഇവിടെയല്ല എന്ന് പറഞ്ഞ് ആ ഒറിജിനൽ സ്യൂട്ട് തള്ളി. അതിനുശേഷം SPL ആയിട്ട് എന്താ സുപ്രീം കോർട്ടിലേക്ക് പോയി. സുപ്രീം കോർട്ട് അത് ഹൈക്കോർട്ടിലേക്ക് വിട്ടു. ഇവിടെ ഒന്നും ഈ നടപടികൾ സ്റ്റേ ചെയ്തിട്ടില്ല.
ഇപ്പോ ഇറങ്ങിയിരിക്കുന്ന ഉത്തരവ് പ്രകാരവും രാജേഷ് അത് ഇവിടെ വളരെ മനഃപൂർവ്വം മറച്ചുവെച്ചു. ആ ഉത്തരവ് പ്രകാരവും ഏതെങ്കിലും കാരണവശാൽ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ അവസാനം. കോടതി വിധി ഇന്ത്യ അതാ ഇതിന് ഈ ടെൻഡർ നടപടികൾക്കെതിരായിട്ട് വന്നു കഴിഞ്ഞാൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് ഈ വസ്തു ഈ സാധനം ഈ ഏൽപ്പിച്ച കാര്യങ്ങൾ വിട്ടുകൊടുക്കണമെന്നും ഇല്ല എങ്കിൽ 50 വർഷം കഴിഞ്ഞിട്ട് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് എഗ്രിമെന്റ് എന്ന നിലയിലാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കോടതി വിധി നിങ്ങൾ കോടതിയിൽ പൊക്കോളൂ. കോടതിയിൽ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് വേണമെങ്കിൽ അത് വായിക്കാമെന്നാണ്. പാർലമെന്റിന് മുമ്പാകെ തന്നെയും ഇത് കോടതിയുടെ പരിധിയിലിരിക്കുന്ന ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞ വിമാനത്താവള നടത്തിപ്പ് അത് നിങ്ങൾക്ക് എങ്ങനെയാണ് അദാനിക്ക് കൊടുക്കാനാവുക? അതിനകത്ത് സംസ്ഥാന സർക്കാർ ഒരു കമ്പനിയെ പിടിച്ചുകൊണ്ടുവന്ന പോലും ശരിയല്ല എന്ന അഭിപ്രായം പറയുന്ന നിങ്ങൾ കോടതിക്ക് മുമ്പാകെ ഇരിക്കുന്ന അതിപ്രധാനമായ ഒരു കാര്യം എടുത്തിട്ട് അദാനിക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുക? അതൊരു വഞ്ചനയല്ലേ, ജനവഞ്ചന? ഞങ്ങൾക്ക് ഈ രാജ്യത്ത് അന്നത്തെ മന്ത്രിക്ക് കിട്ടിയ ലീഗൽ ഒപ്പീനിയൻ പ്രകാരം അന്ന് പാർലമെന്റിൽ ഒരു അഭിപ്രായം പറഞ്ഞു. അതിനുശേഷം അതിനുശേഷം കോടതിയിലെ പ്രൊസീഡിങ്സ് കൂടുതൽ പഠിച്ചതിനു ശേഷം അറ്റോർണി ജനറൽ ബാക്കിയുള്ള രാജേഷ് ഞാൻ പറഞ്ഞു തീർത്തോട്ടെ, അറ്റോർണി ജനറൽ ബാക്കിയുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഇതിന് നിയമ തടസ്സമില്ല എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. ഇനിയിപ്പം എന്താ അവകാശ ലംഘന നോട്ടീസിന്റെ പുറത്ത് അവിടെ ചർച്ച നടക്കട്ടെ, അതൊക്കെ പാർലമെന്റ് നടന്നോട്ടെ. ഇപ്പോ നിയമപരമായി തടസ്സമില്ല എന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യമായപ്പോൾ ചെയ്യേണ്ട കാര്യം നിയമപരമായി ചെയ്തു, അത്രേ ഉള്ളൂ. അത് നിങ്ങൾ അവകാശ ലംഘനമോ എന്ത് വേണോ അവിടെ ആയിക്കോ, പാർലമെന്റിൽ ആയിക്കോ, നിങ്ങൾക്ക് അവിടെ വൻപിച്ച ഭൂരിപക്ഷം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അതൊക്കെ നേടിക്കോ, വേണമെങ്കിൽ സർക്കാരിനെ തന്നെ തള്ളിയിട്ടോ. പക്ഷെ ഞങ്ങൾക്കും ഞങ്ങളുടെ നയം ഈ രാജ്യത്ത് നടപ്പാക്കാനാണ് ഞങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നത്. ആ നയം നടപ്പാക്കും. നിങ്ങൾക്ക് കണ്ണൂരിൽ PPP തെറ്റില്ല, അതോടൊപ്പം തന്നെ സിയാലിൽ PPP തെറ്റില്ല. പക്ഷേ അദാനി ഇങ്ങോട്ട് വരാൻ പാടില്ല. നിങ്ങളുടെ മനോഭാവം രാജേഷ് ഇതേ മനോഭാവം തന്നെ അല്ലായിരുന്നു 4 വർഷം മുമ്പ് വിഴിഞ്ഞം തുറമുഖം വന്ന സമയത്ത് നിങ്ങളുടെ VS അച്യുതാനന്ദൻ എന്താ പറഞ്ഞ 6,000 കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയെന്നല്ലേ, അതിന്റെ ആകെ ഫണ്ട് ആകെ പണം മാത്രം ചെലവഴിക്കുന്നില്ല, അതല്ലേ അച്യുതാനന്ദൻ പറഞ്ഞത്? ആ സമയത്ത് നിങ്ങൾ ഇപ്പോ എന്താ, ഇപ്പോ ഞാൻ ചോദിച്ചോട്ടെ, അദാനി വന്ന് AKG സെന്ററിൽ കണ്ടതിന് ശേഷം നിങ്ങളുടെ നിലപാട് മാറിയില്ലേ? അപ്പൊ ഇതൊക്കെ ഇത്രേ ഉള്ളൂ. നിങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ കാപട്യത്തിന്റെ രൂപമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നിങ്ങൾ ഈ പറയുന്നത് ജനങ്ങളെ പറ്റിക്കാനാണ്. നിങ്ങൾക്ക് ഇതിനോടൊന്നും ഒരു വിയോജിപ്പും ഇല്ല. നിങ്ങൾ മൾട്ടിനാഷണൽ സ്പ്രിംഗ്ലർ കമ്പനിക്ക് ഡാറ്റ എഴുതി കൊടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. സുരേഷ് ഞാൻ താങ്കളിലേക്ക് വരാം. MB രാജേഷ് എനിക്ക് ചോദ്യങ്ങളൊന്നുമില്ല. ഇക്കാര്യത്തിലുള്ള അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നാട്ടുകാർ കേൾക്കുകയാണ്, അതിനുള്ള ഒരു വിശദീകരണം എന്തായിരിക്കും താങ്കളുടേത്? നോക്കൂ, ഇവിടെ വസ്തുതാപരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിന് മറുപടി പറഞ്ഞില്ല. ഞാൻ ഹരീഷിനും അതുപോലെ തന്നെ സനീഷിനും ഇപ്പോ പാർലമെന്റിൽ മറുപടി അയച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വെരിഫൈ ചെയ്യാമല്ലോ. മാറ്റർ ഇസ് സബ്ജുഡീസ് എന്ന് പറഞ്ഞാൽ സബ്ജുഡീസ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യത്തിൽ സർക്കാരിന് തീരുമാനമെടുക്കാൻ പറ്റില്ല എന്നാണല്ലോ സാധാരണഗതിയിലുള്ള വിവക്ഷ. അതാണല്ലോ സാധാരണ, അങ്ങനെയാണല്ലോ സർക്കാർ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഈ കേരളത്തിന് ഏൽപ്പിക്കുന്നതിൽ തീരുമാനം എടുത്തിട്ടില്ല എന്നതാണ് ആ ഉത്തരത്തിന്റെ സത്യതാണ്, വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള ഉത്തരത്തിന്റെ. അത് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. കോടതിയിലെ പരിഗണനയിലിരിക്കുന്ന വിമാനത്താവളത്തിന്റെ വിഷയം കേരളത്തിന് വിട്ടുകൊടുക്കാനേ തടസ്സമുള്ളൂ, അദാനിക്ക് വിട്ടുകൊടുക്കാൻ തടസ്സമില്ല എന്നല്ല എന്റെ അർത്ഥം. അതിന് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നു എന്നുള്ളത് തടസ്സമല്ല, കേരളത്തിന് വിട്ടുകൊടുക്കുമോ എന്ന ചോദ്യത്തിനാണ് മറുപടി. എന്ത് മാറ്റർ ഇസ് സബ്ജുഡീസ് എന്ന്. അപ്പൊ അദാനിക്ക് വിട്ടുകൊടുക്കാൻ ഇത് തടസ്സമല്ല. നോക്കൂ, എന്നിട്ട് ആരെ കബളിപ്പിക്കുന്നത്? 3 മാസം കൊണ്ട് എന്ത് മാറ്റ വന്നത്? ഈ 11 മാർച്ച് 2020 അന്നത്തെ മന്ത്രി എന്നൊക്കെ പറഞ്ഞത്, ആ മന്ത്രിയല്ലേ ഈ മന്ത്രി ഇപ്പോഴുള്ള മന്ത്രി. എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. അന്നത്തെ മന്ത്രി എന്ന് പറഞ്ഞ ഏതോ മരിച്ചുപോയ മന്ത്രിയെന്ന് തോന്നുന്നു. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന മന്ത്രി അയാൾ തന്നെയാണ്, അതേ വകുപ്പ് തന്നെയാണ്, ഹർദീപ് സിംഗ് പുരി. ഇനി വേറൊന്ന് പറയാം, ഇവിടെ BJP നയം ഇതൊക്കെയാണെന്ന് പറഞ്ഞല്ലോ. BJP ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. 50 രൂപയ്ക്ക് പെട്രോൾ തരാമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലെ. കള്ളപ്പണം മുഴുവൻ ഇന്ത്യയിലേക്ക് തിരിച്ചുകൊണ്ടുവരാമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് വേറെ വിഷയമായതുകൊണ്ട് ഞാൻ ഈ കിടക്കുന്നില്ല. എന്താണ് BMS എടുത്ത നിലപാട്? ഈ June 10 ദേശവ്യാപകമായി പണിമുടക്കിൽ പങ്കെടുത്തു BMS. എന്ത്, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള 6 വിമാനത്താവളങ്ങളുടെ സ്വകാര്യവൽക്കരണത്തിനെതിരായി, മനസ്സിലായോ? ആ BMS സ്റ്റേറ്റ്മെന്റ്, 2-3 സ്റ്റേറ്റ്മെന്റ് എന്റെ കൈവശം ഇപ്പോൾ ഉണ്ട്. സുരേഷ് ഇതൊന്നും വായിക്കുന്നില്ലെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് വായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. 16/5/2020 സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്, ഇത് കോർപ്പറേറ്റുകളെ സഹായിക്കാൻ BMS പറയുന്നത്. കോർപ്പറേറ്റുകളെ സഹായിക്കാനും ഇന്ത്യയുടെ താല്പര്യത്തിനെതിരുമാണ്.
അതുപോലെ 26/9/2019 സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞു തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള 6 വിമാനത്താവളങ്ങളുടെ സ്വകാര്യവൽക്കരണം ഉപേക്ഷിക്കണം. ശരി, സർക്കാരിന്റെ പോളിസിയെ പറഞ്ഞെന്ന് പറഞ്ഞു. സി പി എമ്മിന്റെ തലയ്ക്ക് ഇതിന്റെ ഉത്തരവാദിത്വം ഇടുന്നത് കേട്ടു. സുരേഷ് മനസ്സിലാക്കിക്കൊള്ളണം. വീണ്ടും ഞാൻ സനീഷിനോട് പറയുകയാണ്, സനീഷ് ഇത് പരിശോധിക്കണം. പാർലമെന്റിൽ അവതരിപ്പിച്ച പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ 203 റിപ്പോർട്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓൺ ട്രാൻസ്പോർട്ട് ടൂറിസം ആൻഡ് കൾച്ചർ റിപ്പോർട്ട് നമ്പർ 203, അതിന്റെ ചെയർമാൻ സീതാറാം യെച്ചൂരി ആയിരുന്നു. അത് കേട്ടിട്ട് നെറ്റി ചുളിക്കണ്ട. അതിലെ അംഗങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊരാൾ യോഗി ആദിത്യനാഥ് ആയിരുന്നു. കെ സുധാകരനും ഉണ്ടായിരുന്നു. അദ്ദേഹം അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടെ. അദ്ദേഹവും ഈ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. എന്തായാലും ഈ കമ്മിറ്റി ഏകകണ്ഠമായിട്ട് അംഗീകരിച്ച റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി വേണ്ടത്ര വിശദമായ സ്ക്രൂട്ടനി നടത്തി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ ഏകകണ്ഠമായി അംഗീകരിച്ച റിപ്പോർട്ട്. ആ റിപ്പോർട്ട് എന്താ പറയുന്നറിയോ? ഈ സ്വകാര്യവൽക്കരണം, വിമാനത്താവളങ്ങളുടെ സ്വകാര്യവൽക്കരണം രാജ്യ താല്പര്യത്തിനെതിരാണ്, അത് നിർത്തിവെക്കണം എന്നാണ്. ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. റിപ്പോർട്ടിന്റെ പാരാ നമ്പർ 41, പാരാ നമ്പർ 42, പാരാ നമ്പർ 38, പാരാ നമ്പർ 36, ഇതെല്ലാം ഇത്രയും വായിച്ചു നോക്കിയാൽ എങ്ങനെ വലിയ കൊള്ളയാണ് ഈ പ്രൈവറ്റൈസേഷനിലൂടെ നടക്കുന്നത് എന്ന് സീതാറാം യെച്ചൂരി അംഗവും ആദിത്യനാഥ് ചെയർമാനും ആദിത്യനാഥ് അംഗവുമായിട്ടുള്ള കമ്മിറ്റി ഏകകണ്ഠമായി, ഒരു വിയോജിപ്പുമില്ലാതെ കേന്ദ്രത്തിന്റെ മുമ്പിലുണ്ട്. എന്താണ് ആ ഏകകണ്ഠമായ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞ് എല്ലാം കൂടി അദാനിയുടെ കാൽക്കീഴിൽ കൊണ്ടുവച്ചു കൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യം എന്താണ്? വേറെ കൂടി പറഞ്ഞുതരാം. CAG റിപ്പോർട്ടുണ്ട്. CAG റിപ്പോർട്ട് റിപ്പോർട്ട് നമ്പർ അഞ്ച് സിവിൽ ഏവിയേഷനാണ്. ഡൽഹി വിമാനത്താവളത്തിന്റെ സ്വകാര്യവൽക്കരണം 163,000 crore അന്യായമായിട്ടുള്ള നേട്ടം മെച്ചം ആ GMR എന്ന് പറയുന്ന കമ്പനിക്ക് ഉണ്ടാക്കി ഭൂമി ഇടപാടിലൂടെ എന്നാണ് ആ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. CAG റിപ്പോർട്ട് ഈ വിമാനത്താവള സ്വകാര്യവൽക്കരണത്തിൽ എങ്ങനെയാണ് കള്ളക്കളി നടന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. വിമാനത്താവളത്തിൽ ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങളായിട്ടുണ്ട് ശ്രീ സുരേഷ്. അത് അക്കാര്യം മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളായിട്ടുണ്ട്. ഇവിടെ ഈ അദ്ദേഹം അയച്ചെന്ന കാര്യം എനിക്ക് കിട്ടി പാർലമെന്റിൽ, ഞാൻ അങ്ങോട്ട് താങ്കൾക്കും അയച്ചിട്ടുണ്ട് ശ്രീ സുരേഷ്. പരിശോധിക്കേണ്ടതാണല്ലോ. ഈ 6 വിമാനത്താവളങ്ങൾ അദാനിക്ക് കൈമാറുന്നു, കേരള സർക്കാർ ഇത് ഞങ്ങൾ നടപ്പാക്കിക്കൊള്ളാമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ പാർലമെന്റിന് മുമ്പാകെ വെച്ച മറുപടിക്കകത്ത് പറയുന്നുണ്ട്. അത് കോടതി നടപടികളിലൂടെ പോവുകയാണ്. നോക്കൂ ശ്രീ സുരേഷ്, ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീ വി മുരളീധരന് തന്നെയും BJP തന്നെയും സർക്കാർ വരുന്നതിന് മുമ്പ് തിരുവനന്തപുരം വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കരുത് എന്ന അഭിപ്രായമുള്ള ആളുകളായിരുന്നു താങ്കളടക്കമുള്ള ആളുകൾ. താങ്കളുടെ പടം വെച്ചുള്ളൊരു പോസ്റ്റർ ഞാൻ കണ്ടു, അതായത് സ്വകാര്യവൽക്കരിക്കരുത് എന്ന് തന്നെ വലുതായിട്ട് എഴുതിയിട്ടുള്ളൊരു പരസ്യം, അവിടെ സമരം നടത്തിയ കാലത്ത് ഉള്ള ഒരു പോസ്റ്റർ ഞാൻ കണ്ടു. ഞാൻ നോക്കൂ, ഇവിടെ BJP സത്യത്തിൽ ആവശ്യപ്പെടേണ്ടിയിരുന്നത് 6-5 നിങ്ങൾ കൊടുത്തുകൊള്ളൂ, ഇവിടെ കേരളത്തിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൗഡായിട്ടുള്ള ഈ തിരുവനന്തപുരം വിമാനത്താവളം നമ്മുടെ കൈവശം വേണം. എം ബി രാജേഷ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അതിന് ഓട് ചേർത്ത് പരിഗണിക്കാൻ. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ BJP കൂടെ ജനങ്ങൾ ഹൃദയത്തെ ഏറ്റുമായിരുന്നില്ലേ ഈ കാര്യത്തിൽ? ശ്രീ സനീഷേ, ഞാനും ശ്രീ വി മുരളീധരനും പങ്കെടുത്ത പരിപാടികൾ അവിടുത്തെ തൊഴിലാളികളുടെ പരിപാടികളാണ്. ആ തൊഴിൽ BJP ഒരു ഔദ്യോഗിക പരിപാടിയുമല്ല. തൊഴിലാളികൾ അവിടെ നടത്തിയ സമരത്തിൽ ആ സമരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മെമ്മോറാണ്ടം കൊടുക്കാൻ ശ്രീ വി മുരളീധരൻ ഡൽഹിയിലും അവർ തിരുവനന്തപുരം സെക്രട്ടറി CITയും INTUC ഉൾപ്പെടെയുള്ള BMS ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ തിരുവനന്തപുരം എയർപോർട്ടിന്റെ മുമ്പിൽ നടത്തിയ സമരത്തിൽ അവസാനം INTUCയുടെയും CITയും നിന്ന് വിട്ടുപിരിഞ്ഞ് BMS പ്രത്യേകം നടത്തിയ ഒരു സമരത്തിൽ ഞാൻ പോയി സംസാരിച്ചതാണ്. ഞാൻ സംസാരിച്ച കാര്യം വളരെ വ്യക്തമാണ്. സോ ഈ PPP മോഡൽ എന്ന് പറയുന്നത് കേരളത്തിന് പുതുമയുള്ളതല്ല. അങ്ങനെ വന്നാൽ പോലും ഇവിടുത്തെ തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും ജോലി സുരക്ഷിതത്വവും അവരുടെ സേവന വേതന സംവിധാനങ്ങളും സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് BJP ജില്ലാ പ്രസിഡന്റായിരുന്ന വേളയിൽ ഞാൻ സംസാരിച്ചതിന്റെ കാതൽ. അപ്പൊ അതിലപ്പുറം മറ്റൊന്നും ഞങ്ങൾ അവിടെ പറഞ്ഞിട്ടില്ല. ആ നിലപാട് ഇപ്പോഴും ഉണ്ട്. അതൊക്കെ സുരക്ഷിതത്വമാക്കി തന്നെയാണ് ഈ നടപടികൾ എടുത്തിട്ടുള്ളത് എന്ന് എനിക്ക് അഭിമാനത്തോട് പറയാൻ സാധിക്കും. അത് ഒരു വിഷയം. ഇനി അടുത്ത ശ്രീ എം ബി രാജേഷ് ഒന്നിൽ നിന്ന് വളരെ തന്ത്രപൂർവ്വം ഒളിച്ചു മാറി. ഇപ്പോ യെച്ചൂരി പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് അവതരിപ്പിച്ച റിപ്പോർട്ട് എന്ത് അഭിമാനത്തോടുകൂടിയാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത്? ഈ യെച്ചൂരി ഇരുന്ന CMP ഉണ്ട്, ഒരു UPIയുടെ കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ട്. ആ കോമൺ മിനിമം പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് യെച്ചൂരിയും എല്ലാവരും കൂടെ ചേർന്നല്ലേ, പഴയ സുർജിത്തും കൂടെ ചേർന്നിട്ടല്ലേ 33% എയർ ട്രാഫിക് ഉള്ള ഡൽഹിയും മുംബൈയും വിറ്റത്? ആ സമയത്ത് നിങ്ങളുടെ ഈ ആദർശമൊക്കെ എവിടെ പോയി? ആ സമയത്ത് നിങ്ങൾ 33% എയർ ട്രാഫിക്കുള്ള ഡൽഹിയും മുംബൈയും വിറ്റത് നിങ്ങളും കൂടെ ഒരുമിച്ച് സോണിയാഗാന്ധിയുടെ വീട്ടിലിരുന്നിട്ടാ? ആ സമയത്ത് നിങ്ങൾക്ക് ഈ പ്രസംഗം നടത്താൻ തോന്നിയില്ല? ഇപ്പോ 10% എയർ ട്രാഫിക്കുള്ള 6 എയർപോർട്ടുകൾ വിറ്റപ്പോഴേ അത്
ഇത് വിറ്റതല്ല, ഇത്തരത്തിലുള്ള സർവീസ് നടത്താൻ വേണ്ടി ഒരു ഏജൻസിയെ ഏൽപ്പിച്ചപ്പോഴാണ് നിങ്ങൾക്ക് സഹിക്കാൻ വയ്യാത്ത പ്രശ്നം. രാജേഷെ, ഇത് കമ്പ്യൂട്ടറിനെ എതിർത്തതുപോലെ, ട്രാക്ടറിനെ എതിർത്തതുപോലെ, വിഴിഞ്ഞം തുറമുഖത്തെ എതിർത്തതുപോലെ നാടിൽ ഒരു വികസനവും ഉണ്ടാകരുത്. ഇനി നരേന്ദ്രമോദിയായിട്ട് ഇവിടെ ഒരു വികസനവും കൊണ്ടുവരണ്ട, അങ്ങനെ ഈ കേരളം രക്ഷപ്പെടണ്ട എന്ന് പറയുന്ന നിങ്ങളുടെ ഏറ്റവും സങ്കുചിതമായ നീചമായ മനസ്സിന്റെ ഭാഗമാണിത്. തിരുവനന്തപുരത്തുകാർ നിങ്ങൾക്കെതിരെ ശക്തമായിട്ട് രംഗത്ത് വരാൻ പോവുകയാണ്. കാരണം തലസ്ഥാന ജില്ല എന്ന രീതിയിൽ ഈ തിരുവനന്തപുരത്ത് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ BJP കേന്ദ്ര സർക്കാർ 10,000 കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾ കൊണ്ടുവന്നു. അതിന്റെ ഭാഗമാണ് വിഴിഞ്ഞം തുറമുഖവും എയർപോർട്ടും ഉൾപ്പെടെയുള്ളത്. ഇത് ഞങ്ങൾ ഇവിടെ നടപ്പാക്കും. ഇനി കോടതി വിധി വന്നു കഴിഞ്ഞാൽ അപ്പോ കാണാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിവിടെ നടപ്പാക്കും. തിരുവനന്തപുരത്തെയും കേരളത്തെയും ഇനി അധപ്പതിപ്പിക്കാൻ, അധപ്പതിച്ച് അങ്ങേയറ്റം പറ്റിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനി ശ്രമിക്കണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത് കോടതി വ്യവഹാരങ്ങളിലൂടെ നീട്ടിക്കൊണ്ടു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ചടുലമായി കാര്യങ്ങൾ മുന്നോട്ട് പോക്കുന്ന സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. ഈ തലസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടിയും അതേ ചടുലതയും ആ തന്റേടവും ആ ഇച്ഛാശക്തിയും BJP തുടർന്നും കാണിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയാനാണ്. ശരി, വ്യക്തമാണത്. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ, ഇതിന്റെ ഞാൻ നേരത്തെ ചോദിച്ചാണ് താങ്കൾ അതിന് മറുപടിയും നൽകിയതാണ്. എങ്കിൽ കൂടെ, അതായത് ഈ പറയുന്ന സബ്സിഡീസാണ് എന്ന് കൊടുത്തിരിക്കുന്ന, പാർലമെന്റിന് മുമ്പാകെ കൊടുത്തിരിക്കുന്ന രേഖ അവിടെ ഉണ്ട്. ഈ പറയുന്ന പക്ഷേ ടെൻഡർ നടപടികളിൽ സംസ്ഥാന സർക്കാർ തന്നെയും പങ്കെടുത്തതായിട്ട് നമുക്കറിയുകയും ചെയ്യാം. ടെൻഡർ നടപടികൾ അതിലെ പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. ഞങ്ങളോട് കേന്ദ്രം ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഞങ്ങളതിൽ നിർദ്ദേശിച്ചത് കൊണ്ടാണ് ഞങ്ങളതിൽ പങ്കാളികളായത് എന്ന വാദം നിയമപരമായിട്ട് സംസ്ഥാന സർക്കാരിന് കോടതിക്ക് മുമ്പാകെ ഉയർത്താവുന്ന കാര്യമാണോ? അതായത് ടെൻഡർ നടപടികളിൽ പങ്കെടുത്ത് പരാജയപ്പെട്ടതിന് ശേഷം വീണ്ടും വരുന്നു കോടതിയിലേക്ക് എന്ന ഒരു പോയിന്റ് വെച്ച് തള്ളിക്കളയാവുന്ന ആവശ്യമായിരിക്കുമോ സംസ്ഥാന സർക്കാരിൻ്റേത് നിയമപരമായിട്ട്? സനീഷെ, ഒരാളും സംസ്ഥാന സർക്കാരിൻ്റെ കൈപിടിച്ച് നിങ്ങൾ ടെൻഡറിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കേന്ദ്ര സർക്കാർ നിങ്ങൾ ടെൻഡറിൽ പങ്കെടുത്തോളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സൗകര്യമില്ല, ഞങ്ങൾ ഇതിൻ്റെ സ്വകാര്യവൽക്കരണത്തിന് എതിർത്ത് കേസ് പോവുകയാണെന്ന് വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ പറയാം. ടെൻഡറിൽ പങ്കെടുത്ത സാഹചര്യം ടെൻഡർ വഴി കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് നോക്കാനായിരിക്കുമെന്നല്ലാതെ ടെൻഡറിൽ ഞങ്ങൾ കേന്ദ്ര സർക്കാർ പറഞ്ഞതുകൊണ്ട് പങ്കെടുത്തു എന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല. അതിന് ലീഗലായി യാതൊരു സാങ്ക്ടിറ്റിയും ഇല്ല. ഞാൻ ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓർക്കുമായിരുന്നു, BJP ഇന്ത്യയിലെ എയർപോർട്ടുകളും ഇന്ത്യയിലെ പോർട്ടുകളും ഒക്കെ അദാനിക്ക് എഴുതി കൊടുക്കുന്നതിന് ഒരു മടിയില്ല. അത് അവർ പരസ്യമായി തന്നെ പറയാൻ തയ്യാറാണ്. കോൺഗ്രസിന്റെ കാലത്താണ് ഇത് തുടങ്ങി വെച്ചത് എന്നുള്ള കാര്യത്തിലും ഈ ചർച്ചയിൽ ആർക്കും എതിർപ്പുണ്ടാവുന്ന വഴിയില്ല. പക്ഷേ അദാനിയെ എതിർക്കുന്നു എന്ന് പറയുന്ന CPMഉം ഇടതുപക്ഷവും 4,000 കോടി രൂപയുടെ അഴിമതി വിഴിഞ്ഞത്താരോപിച്ച ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം, ആഭ്യന്തരവകുപ്പ് മന്ത്രിയായ ശേഷം, വിജിലൻസ് കൈവശം വെച്ചിരിക്കുന്ന അദ്ദേഹം ഇന്നാളിതുവരെയായിട്ട് അദാനിക്കെതിരായിട്ടോ ആ കേസിലുണ്ടായ അഴിമതിക്കെതിരായിട്ടോ ഒരു FIR ഇടാൻ വിജിലൻസിനോട്, തൻ്റെ കീഴിലുള്ള വിജിലൻസ് ഡയറക്ടറോട് പറഞ്ഞോ? ഇല്ല. അതിന് പകരം ഒരു ജുഡീഷ്യൽ കമ്മീഷന് വെച്ചു. ആ ജുഡീഷ്യൽ കമ്മീഷൻ ഈ CAG റിപ്പോർട്ട് തന്നെ ശരിയാണോ എന്ന് പരിശോധിക്കാൻ അതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് തീരുന്നതിൻ്റെ തലേദിവസം തീരുമാനം എടുത്തു കൊടുത്തു. ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകനോ രാഷ്ട്രീയക്കാരനോ ആ ജുഡീഷ്യൽ കമ്മീഷനിൽ പോയിട്ട് ഇതാണ് അദാനി ഉണ്ടാക്കിയ തെളിവ്, ഇതാണ് അദാനി നടത്തിയ അഴിമതിക്കുള്ള തെളിവ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ട് ഇവിടെ വിഴിഞ്ഞം പോർട്ട് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് UDF ഗവൺമെൻറ് കാലത്ത് വലിയ അഴിമതി നടന്നു, കേരളത്തിലെ ഇലക്ഷൻ എമ്പാടും ഇതൊരു വിഷയമായി ഉന്നയിക്കുകയും ഒരൊറ്റ മനുഷ്യൻ പോലും അവിടെ തെളിവ് കൊടുക്കാൻ പോകാതിരിക്കുകയും അങ്ങനെ CAG റിപ്പോർട്ട് ഇപ്പോൾ അട്ടത്ത് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കേരളത്തിൽ അദാനിയുടെ കാര്യത്തിൽ, വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ പരസ്യമായി പറയുന്ന ആളുകൾക്ക് ഇതിനകത്ത് എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും. എന്റെ പ്രശ്നം, ഇത് സംരക്ഷിക്കുമെന്ന് കരുതുന്ന LDF ഗവൺമെന്റ് പോലും അദാനിയുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള സാങ്കേതിക വാദങ്ങൾ ഉന്നയിക്കുന്നതിനപ്പുറത്തേക്ക് പോകാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. കോടതിയിലെ കേസ് കോടതിയിൽ തീരുമാനിച്ചോട്ടെ, പക്ഷേ ടെൻഡർ നടപടികൾ പങ്കെടുത്ത ആളുകൾക്ക് ഇനി ടെൻഡർ കൊടുത്തതേ ശരിയായില്ല എന്ന രാഷ്ട്രീയ ആരോപണം, അല്ലെങ്കിൽ രാഷ്ട്രീയമായ നല്ല നിലപാട് തന്നെ, ആ നിലപാട് പക്ഷേ കോടതിയിൽ നിയമപരമായി നിലനിൽക്കുന്നതല്ല. നിയമപരമായി അതിൻ്റെ ടെൻഡർ നടപടികളിലെ നടപടിക്രമങ്ങളിലെ വീഴ്ചയാണ്. മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട് കേന്ദ്ര സർക്കാരിനോട്, എനിക്കിപ്പോൾ ശ്രീ രാജേഷ് അയച്ചു തന്ന കത്തിൽ അത് വളരെ വ്യക്തമാണ്, ഞങ്ങൾ അദാനി കൊടുത്ത പൈസ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ടെൻഡറിൽ പങ്കെടുത്തപ്പോൾ നിങ്ങൾ കോട്ട് ചെയ്തതിനപ്പുറം ഒരു തുക തരാം എന്ന് പറഞ്ഞാൽ അത് കോടതി വിചാരിച്ചാൽ അത് അദാനിയുടെ കയ്യിൽ നിന്ന് പിടിച്ച് സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ടെൻഡറിൽ കോട്ട് ചെയ്ത തുക എന്താണോ അതാണ് ടെൻഡറിനെ സംബന്ധിച്ചിടത്തോളമുള്ള മാതൃക. അതാണ് CMB രാജേഷ്, അതിനുള്ള മറുപടി എന്തായിരിക്കും? ഇവിടെ ജാഗ്രത കൂടുതൽ ആവശ്യമുള്ള സംഘം ഇതിനെ കൃത്യമായിട്ട് എതിർക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്നതുകൊണ്ട് നിങ്ങളാണ്, സംസ്ഥാന സർക്കാരും CPMഉമാണ്. പക്ഷേ അവിടെ വീഴ്ചയുണ്ടായി. വീഴ്ച എങ്ങനെയുണ്ടായി? ടെൻഡർ നടപടികളിലേക്ക് നിർദ്ദേശിച്ചാലും കേന്ദ്രം നമ്മളെ പറ്റിക്കുകയാണ് എന്ന മുൻകരുതലെടുക്കാതെ പോയി ടെൻഡർ നടപടികളിൽ പങ്കെടുത്തു. രണ്ടാമത്തേത്, ഇവരിപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഈ സിറിൽ അമർചന്ദ് മംഗൾദാസുമായി ബന്ധപ്പെട്ടുള്ള ബന്ധം ഒന്നും ആലോചിക്കാതെ അതിന് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒരു രാഷ്ട്രീയ വിവാദം ഉണ്ടാകുന്ന വിധത്തിൽ കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിക്കുകയും ചെയ്തു. ജാഗ്രത കുറവ് എല്ലാ കാര്യങ്ങളിലും എന്ന പോലെ പ്രതിപക്ഷം ആരോപിക്കുന്നതാണ് ഇക്കാര്യത്തിലും ഉണ്ട് എന്ന്.
അല്ല, ഇതില് ഹരീഷ് നേരത്തെ പറഞ്ഞ ഇപ്പൊ തന്നെ ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്. ഹരീഷ് എല്ലാം കൂടി കൂട്ടിക്കുഴക്കിയാണ്. അത് സനീഷ് ഇവിടെ കുറച്ച് ക്ലാരിഫൈ ചെയ്തു. എങ്ങനെയാണ് കൊച്ചിയും അതുപോലെ കണ്ണൂരും തിരുവനന്തപുരവും കൂട്ടിക്കുഴക്കുന്നത്? അത്രയും കാര്യങ്ങളെ കുറിച്ച് ധാരണയില്ലാത്ത ആളല്ലല്ലോ ഹരീഷ്. അത് രണ്ടും പുതിയ വിമാനത്താവളങ്ങളാണ്. എന്തുകൊണ്ടാണ് രണ്ടും അങ്ങനെ ആരംഭിക്കേണ്ടി വന്നത്? പുതിയ വിമാനത്താവളങ്ങൾക്ക് മുതൽ മുടക്കാൻ കേന്ദ്ര സർക്കാർ എയർപോർട്ട് അതോറിറ്റി തയ്യാറല്ലാത്തത് കൊണ്ട്, അവര് വിഭവ പരിമിതി പറഞ്ഞത് കൊണ്ടാണ് ആ രണ്ട് പുതിയ വിമാനത്താവളങ്ങൾ ഇത്തരം മാർഗത്തിലൂടെ, അതിലും സർക്കാരിന് നിർണായകമായിട്ടുള്ള നിയന്ത്രണമുണ്ട്, സിയാലിലുമുണ്ട് കിയാലിലുമുണ്ട്, അപ്പോ സ്വകാര്യ മൂലധനം കൂടി PPP കൂടി ഉപയോഗിച്ചുണ്ടാക്കുന്നത്. തിരുവനന്തപുരം അതുപോലെയാണോ? അത് പൊതുമേഖലാ വിമാനത്താവളമാണല്ലോ, രാജ്യത്തിന്റെ സ്വത്താണല്ലോ. 235 ഏക്കർ സ്ഥലം ഗവൺമെന്റ് ഏറ്റെടുത്തു കൊടുത്തിട്ടുള്ളതും പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളതുമാണ്. ഉടമസ്ഥതയിലുള്ള ഒരു പൊതുസ്വത്ത് വിറ്റഴിക്കുന്നതും പുതുതായിട്ടൊന്ന് സ്വകാര്യ മേഖലയിൽ ഉണ്ടാക്കുന്നതും ഒരുപോലെയാണ്. അത്ര നിസ്സാരമായിട്ടാണോ ഹരീഷ് അതിനെ കാണുന്നത്? എനിക്ക് അറിഞ്ഞുകൂടാ. 1600 കോടിയുടെ സ്വത്ത് അദാനിക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണോ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്? പിന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യം പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിൽ ഈ ഗവൺമെന്റ് വരുന്നതിന് മുമ്പ് തന്നെ കരാറായി കഴിഞ്ഞു. ആ കരാറ് പിന്നീട് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പദ്ധതി ഉപേക്ഷിക്കുക എന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ടാണ് അതുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തത്. അതുപോലെ തന്നെ വീണ്ടും ഇവിടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ടെൻഡറിൽ പങ്കെടുക്കാനൊന്നും ആരും നിർബന്ധിച്ചിട്ടില്ല എന്നാണ്. എന്റെ കയ്യിൽ കത്തുണ്ട്, ഇനി അത് വേണമെങ്കിൽ ഹരീഷിന് അയച്ചു തരാം. കേന്ദ്ര സർക്കാർ കേരളത്തോട് നിർദ്ദേശിച്ചതാണ് നിങ്ങൾക്കും ടെൻഡറിൽ പങ്കെടുക്കാം. ഉപയോഗിച്ചില്ലെങ്കിൽ ആക്ഷേപം അന്ന് ഇതേ BJP ക്കാർ പറയും. അത് കേൾക്കേണ്ടതാണ് CMB രാജേഷ്. അതായത് അന്ന് നിർദ്ദേശിച്ചപ്പോൾ അനുസരിച്ചു, ഇന്നിപ്പോൾ നിർദ്ദേശിക്കുന്നു, നിങ്ങൾ ഇതിന് വഴങ്ങുമെന്ന് അനുസരിക്കൂ, അതാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് ഒരുമിച്ച് പോവാം. ഇത് കേക്കോ, ടെൻഡറിൽ പങ്കെടുക്കാൻ പ്ലീസ് സുരേഷ് ഒന്ന് നിർത്തു. ഞാൻ പറയട്ടെ, ഈ ടെൻഡറിൽ പങ്കെടുത്തിരുന്നില്ലെങ്കിൽ ഇവർക്കൊരു രാഷ്ട്രീയ ആയുധമാകുമായിരുന്നു. ഇവരെന്ത് പറയും? കേരളത്തിന് കിട്ടാനുള്ള അവസരം അന്ന് കളഞ്ഞുകൊളിച്ചു. അന്ന് മോദി ഗവൺമെന്റ് പറഞ്ഞതാണല്ലോ നിങ്ങൾ ടെൻഡറിൽ പങ്കെടുക്കൂ എന്ന് പറഞ്ഞതല്ലേ. അപ്പോ കേരളത്തിന് ഇത് ഏറ്റെടുക്കാൻ ആത്മാർത്ഥതയുണ്ടായിരുന്നില്ല എന്നായിരിക്കുമല്ലോ ഇവർ പറയുമായിരിക്കാം. അപ്പൊ കേരളത്തിന് കിട്ടാനുള്ള ഒരു സാധ്യത എന്ന നിലയിൽ അതിൽ പങ്കെടുത്തു. അത് ഗവൺമെന്റ് സ്വീകരിച്ച ഏറ്റവും ശരിയായ സമീപനമാണ്. ഇവരെ വിശ്വസിച്ചിട്ടാണ് ടെൻഡറിൽ പങ്കെടുത്തിട്ടുള്ളത്. എന്ത് ചെയ്തു? ഇവരെ ചോർത്തിക്കൊടുത്തു. അതാണ് ഞങ്ങൾ കോടതിയിൽ ഉന്നയിക്കുന്ന ആരോപണം. ഈ 6 കമ്പനികൾ പങ്കെടുത്തു. അതിൽ ഏറ്റവും കൂടുതൽ അദാനിയും തൊട്ടു പിന്നാലെ കേരളവുമാണ് എന്ന് മനസ്സിലാക്കണം. തൊട്ടു പിന്നാലെ കേരളമാണ്. GMR കോട്ട് ചെയ്തത് കേരളം. ഒരു നിമിഷം ശേഷം പറയട്ടെ, എനിക്ക് സമയമില്ല. സുരേഷ് ഇത് മര്യാദയല്ല, നിങ്ങൾ പറയുമ്പോൾ ഞാൻ വേഗം അവസാനിപ്പിച്ചോളൂ. ശ്രീ രാജേഷ് നമ്മുടെ സമയം പോവുകയാണ്. അവസാന പറഞ്ഞോളൂ. 63 രൂപയാണ് GMR കോട്ട് ചെയ്തത്. കേരളം 135 രൂപ കോട്ട് ചെയ്തത്. കേരളം കോട്ട് ചെയ്തതിന്റെ പകുതിയിൽ താഴെയാണ്. ബാക്കി എല്ലാ കമ്പനികളും അതിൽ താഴെയാണ്. അദാനിക്ക് മാത്രം ഇങ്ങനെ വിവരം ചോർത്തി കിട്ടിയത് കൊണ്ടാണ്, ടെൻഡറിൽ ക്രമക്കേടും അഴിമതിയും ഉണ്ട് എന്നതുകൊണ്ടാണ് ഇത് നടന്നത്. ഇത് ഒന്ന് മാത്രമല്ല, ഞാനൊരു ചോദ്യം ഇവിടെ തുടക്കം മുതൽ ചോദിക്കുകയാണ്. 6 വിമാനത്താവളവും എങ്ങനെയാണ് അദാനിക്ക് കിട്ടിയത്? 2 ഒരു കമ്പനിക്ക് ആകാവൂ എന്ന വ്യവസ്ഥയിൽ ഇളവ് വരുത്തിയത് എന്തിനു വേണ്ടിയാണ്? മുൻപരിചയം വേണമെന്ന വ്യവസ്ഥയിൽ കേന്ദ്ര ഗവൺമെന്റ് ഇളവ് വരുത്തിയത് എന്തിനു വേണ്ടിയാണ്? ശരി, നമുക്ക് അവസാനിപ്പിക്കാം. സുരേഷ് പെട്ടെന്ന് എന്തെങ്കിലും പറയാനുള്ളത്? ഒറ്റ ക്വസ്റ്റ്യൻ, ഈ കേരളത്തിന്റെ ചോർത്തിക്കൊടുത്തത് അമർചന്ദ് ആണോ? സുരേഷ്, അമർചന്ദ് മംഗൾദാസ്, എനിക്കവിടെ ഒരു ചോദ്യമുണ്ട്. ശ്രീ സുരേഷ്, നിങ്ങളും BJP യും കെ സുരേന്ദ്രനും അടക്കമുള്ള ആളുകളുടെ ആവർത്തിച്ച് പറയുകയാണല്ലോ, ഈ ലോ ഫേം വിവരങ്ങൾ ചോർത്തിക്കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ടെൻഡർ നടപടി അസാധുവാകുകയല്ലേ ചെയ്യുക? BJP കേന്ദ്ര സർക്കാരിനോട് ടെൻഡർ നടപടി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടേണ്ടതല്ലേ? ചെയ്യുമോ? വളരെ നന്ദി, ഞാൻ ഇടപെടുകയാണ്. CMB രാജേഷ് വളരെ പെട്ടെന്ന് ഒറ്റ വാചകം പറയും, സമയം കടന്നു. അല്ല, സുരേഷ് വക്കീലാണെന്ന് പറയുന്നല്ലാതെ ഇതിനെ കുറിച്ച് ഒരു പിടിപാടും അദ്ദേഹത്തിന് ഇല്ല. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിയമത്തെ കുറിച്ചോ ടെൻഡർ നടപടികളെ കുറിച്ചോ ഒന്നും ഒരു പിടിപാടും ഇല്ല. ശരി, നമുക്ക് അവസാനിപ്പിക്കാം. വളരെ നന്ദി CMB രാജേഷ്, CS സുരേഷ്, അടുഗ്രഹ ഹരീഷ് വാസുദേവൻ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിലും തുടരും ഈ പറയുന്ന പോലെ ഒരുപാട് സാങ്കേതിക നടപടിക്രമങ്ങളും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു ഏർപ്പാടാണിത്. അതുകൊണ്ട് തന്നെ ആ നിലക്കുള്ള പുതിയ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വരാനും ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഈ അദാനി ഗ്രൂപ്പിന് 50 വർഷത്തേക്ക്
തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ നടത്തിപ്പ് ചുമതല പോയി എന്ന കാര്യം ഏതാണ്ട് ഒരു ധാരണയായിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ അക്കാര്യത്തിൽ അതിശക്തമായിട്ട് പോരാടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സംസ്ഥാന സർക്കാരിന് തന്നെയും വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നതിന് ഉദാഹരണമായിട്ട് ഈ ലോ ഫേമിനെ ഉൾപ്പെടുത്തിയത് ഇതിനകം തന്നെ രാഷ്ട്രീയ വിവാദമായിട്ട് വരികയും ചെയ്തു. അക്കാര്യങ്ങളിൽ ഊന്നിയാണ് നമ്മൾ സംസാരം ഈ ചർച്ച കൊണ്ടുപോയത്. വരും ദിവസങ്ങളിലും സ്വാഭാവികമായിട്ടും ഇത് സംബന്ധിച്ച് ചർച്ചകളിലേക്ക് പോകേണ്ടി വരും. വളരെ നന്ദി അതിഥികൾക്ക്. ഒരിക്കൽ കൂടെ പ്രൈം ഡിബേറ്റ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.